this as a platform, you know, this as a place where successful personalities come and meet and address the students by exploring or, you know, unveiling their own life experiences. If we are lucky enough to have this, there will be somebody behind such an innovative practice. It is none other than our very beloved, very respected principal, Dr. V.V. Georgikutty, sir. As you know, he is a man of excellence, knowledge, vibrancy, courage, and he is a man who can meet any problems with ample solutions because I think his mantra is hardworking. On behalf of everybody, would like to welcome Dr. V.V. Georgikutty, our beloved principal, for the welcome address. Welcome, sir. So good morning, Professor Dr. K.C. Sunny, the Honorable Vice Chancellor of the National University of Advanced Legal Studies, Kerala, very Reverend Father Jobi Vanaplakan, Manager of the College, Reverend Father Tony, Vice Principal of the College, Reverend Father Jobins, Bursar of the College, Reverend Father Lito, Heads of the Departments, Teachers, and most respected and beloved students. It is with a sense of pride, pleasure, and gratitude that I am before you to welcome you all to the 8th edition of the Conflux of High Flyers. Conflux of High Flyers is an innovative practice of high fluency of the college designed to help students dream high and achieve them. For the information of the Honorable Chief Guest of the day, I would like to briefly mention the mode of operation of this innovative practice. So, sir, as part of the innovative practice, at the commencement itself, we have conducted an ambition survey among our students, and the present ambition of the students have been recorded. Afterwards, now we are conducting a series of motivational sessions wherein the life experience of very successful persons from different walks of life have been unveiled and opened before the in front of the students. And on completion of a series of such editions, towards the end of the year, we will conduct another ambition survey and we will record the progress. We hope, we believe, we will be able to substantiate the progress in the dreams of the students and at the confidence level of the students. So this is an innovative practice by which we would like to empower our students, support our students to nourish or to keep high dreams in their life and to work hard to achieve such dreams in life. So this is a brief description of the innovative practice, Conflux of High Flyers. Today, dear friends, today we have a unique person to address you. It is none other than the Vice Chancellor of National University of Advanced Legal Studies, Kerala. Dr. Sunny, the Honorable Vice Chancellor, has more than 30 years of teaching experience as professor in Kerala University and as well as in Central University of Kerala. In 1986, the Vice Chancellor, Dr. Sunny, has passed the LLM with the first time. He secured PhD with the UGC Fellowship in 1990. Dr. Sunny authored a book titled as Corrupt Practices in Election Law and produced almost 17 PhDs. 17 students successfully completed doctoral studies under his guidance so far. He was International Observer, Nepal Constituent Assembly Election 2006 and Bangladesh Parliament Election 2007. He had delivered lectures in 16 foreign universities, including Harvard,
Lowy University. Sir, your presence is a blessing to the students of higher ranges, especially since some of our students would like to join LLB after their UG studies. On behalf of the JPM family, the management of the college, and on behalf of all students of this college, I welcome you, sir, to the 8th edition of Conflux of High Colleges. Welcome, sir. I also take this opportunity to welcome our most respected and vibrant manager of the college, Reverend Father Jovi Ballaprakan. Welcome, Father. I take this opportunity to welcome the Vice Principal of the College, Reverend Father Tony Adamuli in CST, Bursar of the College, Reverend Father Jobin Kuenambari in CST, Father Nito CST, and all heads of the departments, the IQC coordinator and Jury coordinators, and all teachers of the College. And more important, I welcome the most respected and beloved students of JPL College to the 8th edition of Conflux of High Colleges. Welcome all. Thank you, ladies. Thank you, sir. And on behalf of everybody gathered, we'd like to offer a charming welcome to our beloved principal, Dr. V.V. Jadhuri, sir. Welcome, sir. Welcome to Conflux of High Flyers. And now we have with us our very beloved and very respected manager, Reverend Father Jobi Ballaprakan, CST. On behalf of the gathered hearts, would like to offer a cordial welcome to our beloved manager for the words of blessing. Father, please. A very good morning, Honorable Dr. K.C. Sunny, Vice Chancellor, the National University of Advanced Legal Studies, our most beloved principal, Dr. V.V. Jorjudisa, Vice Principal, Father Tony, Bursar, Father Jobin, Father Lito, dear members of the staff, dear students and well wishes, a warm welcome and cordial greetings. Once again, on behalf of JPM Educational Institutions, I extend a cordial welcome to our most respected and honorable Vice Chancellor, Dr. K.C. Sunny, especially to our college, which is situated in the district of Idukki. ഈ ദിവസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മേ ബി ദ മോസ്റ്റ് ബ്ലെസ്ഡ് ഡേ വെൻ യു അഡ്രസ് അവർ സ്റ്റുഡൻസ് അറ്റ് ദ സെയിം ടൈം വെൻ യു ഷെയർ യുവർ എക്സ്പീരിയൻസസ് ആൻഡ് യുവർ വിഷൻസ് and the ways in which you achieve success in your life. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹത്തിന്റെ ദിവസങ്ങളാണ്. ചിന്തകന്മാർ പറഞ്ഞു വെക്കുന്നത് പോലെ പറക്കാൻ സഹായിക്കുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഉയർന്നു പറക്കാനുള്ള ശക്തിയും നിശ്ചയദാർഢ്യവും അതോടൊപ്പം തന്നെ നല്ല ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ നിങ്ങളെ സഹായിക്കുമെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു സണ്ണി സാറിൻ്റെ ഇന്നത്തെ ഈ ഷെയറിംഗ് സെക്ഷൻ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ, പ്രത്യേകിച്ച് ഈ ഹൈറേഞ്ച് മേഖലയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പടി കൂടി ഉയർന്ന് ചിന്തിക്കുവാനായിട്ട്, ഉയർന്ന് പറക്കുവാനായിട്ട്, ജീവിതത്തിൽ പുതിയ ചക്രവാളങ്ങൾ എത്തിപ്പിടിക്കുവാനായിട്ട് സഹായിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. സാറിൻ്റെ ഫീൽഡിൽ ഒരു വലിയ ഉത്തരവാദിത്വം, ബീങ് ആസ് എ വൈസ് ചാൻസലർ ഓഫ് എ യൂണിവേഴ്സിറ്റി, ഒരുപാട് തിരക്കുകളുണ്ട്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഏറ്റവും ആത്മാർത്ഥമായിട്ട് സാറിന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവേശ്വര അനുഗ്രഹം സാറിൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് സാറ് നേതൃത്വം കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നമ്മുടെ നാടിനും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും മുഴുവനും അഭിമാനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, സോ വി ഹാവ് ലക്കി ടു ഹാവ് ആൻ എമിനന്റ് പേഴ്സൺ അമിഡ്സ്റ്റ് അസ്. മാക്സിമം സാറ് നൽകുന്ന നല്ല ചിന്തകളെ കൈവെള്ളയിലെടുത്തുകൊണ്ട് അതിനെ ഹൃദയത്തിലേക്ക്
സംവഹിക്കുവാനായിട്ട് ബുദ്ധിയുടെ തലത്തിൽ നിന്ന് ചിന്തയുടെ തലത്തിൽ നിന്ന് ഉയർന്ന് ചിന്തിക്കുവാനായിട്ട് നല്ല ബോധ്യങ്ങൾ രൂപപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. നന്ദി, നമസ്കാരം. പറക്കാൻ സഹായിക്കുന്ന ഓരോ വ്യക്തിയും കൂടുതൽ ഉയർന്നു പറക്കുവാൻ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നമ്മെ സഹായിക്കും. ബഹുമാനപ്പെട്ട ജോബി അച്ഛന്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രാർത്ഥന നിറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് നന്ദി. കോളേജിന്റെ ഭാഗമായുള്ള എല്ലാ ഇന്നവേറ്റീവ് പ്രൊജക്റ്റുകൾക്കും വേണ്ട സപ്പോർട്ട് നൽകുന്ന, സദാസമയം JPM കലാലയത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ജോബി അച്ഛന് ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെയും സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മുടെ പ്രിൻസിപ്പൽ സാർ പറഞ്ഞതുപോലെ, ജോബി അച്ഛൻ പറഞ്ഞതുപോലെ, ഇന്ന് ഈ ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള JPM കോളേജിനെ അഡ്രസ് ചെയ്യാൻ വന്നിരിക്കുന്നത് വെരി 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 റെസ്പെക്റ്റഡ് ആൻഡ് യു നോ എ വെരി സ്പെഷ്യൽ പേഴ്സൺ, ഡോക്ടർ KC സണ്ണി. ഹി ഈസ് ദി ഓണറബിൾ വൈസ് ചാൻസലർ ഓഫ് ദി നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് അഡ്വാൻസ്ഡ് ലീഗൽ സ്റ്റഡീസ്. ദിസ് ഡേ is going to be marked in the history of JPF Arts and Science College. This is going to be a wonderful moment. As everybody, I'm also very much excited to hear from Dr. KC Sunny. And on behalf of everybody present, would like to offer a wonderful welcome to Dr. KC Sunny, Honorable Vice Chancellor. And sir, now the session is all yours. Welcome, sir. ആദരണീയനായ ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ പേര് റെവറൻ ഫാദർ ജോബി വള്ളപ്ലാക്കൽ CIT, ബഹുമാനീയനായ പ്രിൻസിപ്പൽ ഡോക്ടർ BV ജോർജ് കുട്ടി സാർ, മിസ്റ്റർ സജീവ് തോമസ്, JPM ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആദ്യമായി തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്, ഇതിൻ്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ജോർജ് കുട്ടി സാറിനെയും അതിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന മാനേജർ അച്ഛനെയും ഹാർദമായി ഞാൻ അനുമോദിക്കുന്നു. സത്യത്തിൽ പുതിയ കാലത്തെ വിദ്യാഭ്യാസത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾക്ക് പണ്ട് ഏതു കാലത്തെക്കാട്ടിലും പ്രസക്തിയുണ്ട്. കാരണം ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിഭവം എന്ന് പറയുന്നത് മനുഷ്യ വിഭവമാണ്. മനുഷ്യന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഈ ചരിത്രമെന്ന് പറയുന്നത് തന്നെ കാലാകാലങ്ങളിൽ മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള വിഭവങ്ങളും ആ വിഭവങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിന് കണ്ടുപിടിച്ചിട്ടുള്ള സാങ്കേതിക വിദ്യയുടെയും ചരിത്രമാണ്. ആദ്യകാലത്ത് മനുഷ്യൻ കാടുകളിൽ കാട്ടാളനായി ജീവിച്ചിരുന്ന കാലത്ത് കായികനികളായിരുന്നു അവർക്കറിയാവുന്ന ഒരേ ഒരു വിഭവം. പിന്നീട് മൃഗങ്ങളെ വേട്ടയാടാൻ തുടങ്ങി, മൃഗങ്ങളെ വേവിച്ച് തിന്നാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായി. പിന്നെ ഒരു സ്റ്റേജിൽ വളർത്തുമൃഗങ്ങൾ മനുഷ്യന്റെ ഒരു പ്രധാനപ്പെട്ട വിഭവങ്ങളായിട്ട് മാറി. അതുകൊണ്ടാണ് ഈ ബൈബിളിലും മറ്റുമൊക്കെ അബ്രാഹത്തെ കുറിച്ച് പറയുമ്പോൾ, അബ്രാഹത്തിന് ഇത്ര ചെമ്മരയാളുണ്ടായിരുന്നു, ഇത്ര കഴുതയുണ്ടായിരുന്നു, ഇത്ര കാളകളുണ്ടായിരുന്നു എന്നൊക്കെ പറയും, പശുക്കളുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. ആ കാലഘട്ടത്തിൽ വളർത്തുമൃഗങ്ങളായിരുന്നു ഏറ്റവും വലിയ വിഭവം. പിന്നീട് കാർഷിക സമ്പദ് വ്യവസ്ഥ ഉണ്ടായപ്പോൾ കൃഷിഭൂമിയും അതിൽ വിളയുന്ന ധാന്യങ്ങളുമായിരുന്നു ഏറ്റവും വലിയ വിഭവം. പിന്നീട് വ്യവസായ ലോകത്ത് ധാതുക്കളും ലവണങ്ങളുമായിരുന്നു ഏറ്റവും വലിയ വിഭവം. ഇത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ യുഗമാണ്. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ യുഗത്തിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്.
വിജ്ഞാനമെന്ന് പറയുന്നത് തന്നെ ഒരു വിഭവമാണ്. ഈ ഭൗതിക സ്വത്തവകാശം എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം അറിവിനെ തന്നെ ഒരു വിഭവമായിട്ട് പരിഗണിക്കുന്ന അല്ലെ ഒരു ഉൽപ്പന്നമായിട്ട് പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. വേറെയും വിഭവങ്ങളുണ്ട്. എയർ വേവ്സ് ആൻഡ് ഫ്രീക്വൻസീസ്, ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി എന്ന് പറയുന്നത് 2G സ്പെക്ട്രം അഴിമതിയാണ്. ഈ വിഭവ സ്പെക്ട്രം എന്ന് പറയുന്നത് എയർ വേവ്സ് ഫ്രീക്വൻസീസ്, ഈ സംഗതികളെ ക്വാണ്ടിഫൈ ചെയ്യുന്നതിനുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പൊ എയർ വേവ്സ് ആൻഡ് ഫ്രീക്വൻസീസ്, നമ്മുടെ ഈ ടെലിവിഷൻ പ്രവർത്തിക്കണമെങ്കിലും മൊബൈൽ ഫോൺ പ്രവർത്തിക്കണമെങ്കിലും ഒക്കെ എയർ വേവ്സും ഫ്രീക്വൻസിയും ആവശ്യമാണ്. അപ്പം അതൊരു വിഭവമാണ്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഏറ്റവും വലിയ വിഭവം എന്ന് പറയുന്നത് ട്രെയിൻഡ് മാൻ പവർ, ട്രെയിൻഡ് ഹ്യൂമൻ പവർ, പരിശീലനം സൃഷ്ടിച്ച മനുഷ്യ വിഭവമാണ് ഏറ്റവും വലിയ ഈ നൂറ്റാണ്ടിലെ വിഭവം. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് പരിശീലനം സൃഷ്ടിച്ച മനുഷ്യ വിഭവത്തിന്റെ ഭാഗമായിട്ട് മാറുവാൻ ഈ കോളേജ് വിദ്യാഭ്യാസ കാലം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ വളരെയേറെ സഹായകരമാണ്. ഈ രീതിയിൽ ഭാവനാപൂർവം ഈ കോളേജിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ജ്യോതികുട്ടി സാറിനെയും ജോബി വള്ളപ്പിളാക്കൽ അച്ഛനെയും ആദ്യമായിട്ട് തന്നെ ഞാൻ അനുമോദിക്കുന്നു. അപ്പൊ ഞാനിന്ന് നിങ്ങളോട് ഇടപഴകുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് പരിശീലനം സൃഷ്ടിച്ച മനുഷ്യ വിഭവത്തിന്റെ ഭാഗമായിട്ട് മാറി ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാം എന്ന ഒരു അടിസ്ഥാന കാര്യത്തെ കുറിച്ച് തന്നെയാണ്. നമുക്കെങ്ങനെ മനുഷ്യ വിഭവത്തിന്റെ ഭാഗമാകാം, അങ്ങനെ പരിശീലനം സൃഷ്ടിച്ച മനുഷ്യ വിഭവത്തിന്റെ ഭാഗമായി നമുക്കെങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പം ജോജുകുട്ടി സാറും അതുപോലെ തന്നെ ചെറിയതാണെങ്കിലും അർത്ഥവത്തായ അനുഗ്രഹ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട അച്ഛനും പറഞ്ഞു. എന്റെയൊക്കെ അനുഭവങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ വേണം കാര്യങ്ങളെ അപഗ്രഥിക്കാൻ അല്ലെ കാര്യങ്ങളെ വിശദീകരിക്കാൻ. സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തെ അടിസ്ഥാനമാക്കി തന്നെ ഇവിടെ സംസാരിക്കാം. പൊതുവെ ഞാൻ എവിടെയെങ്കിലും പ്രസംഗിച്ചാലോ അല്ലെങ്കിൽ സ്വകാര്യ സംഭാഷണത്തിലാണെങ്കിലോ എന്നെ പറ്റി അധികം സംസാരിക്കാറില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. എങ്കിൽ പോലും ഇതൊരു പ്രത്യേക പരിപാടി ആയതുകൊണ്ട് എന്നെ പറ്റി കൂടെ പറഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇടുക്കി ജില്ലയിലുള്ള ഒരു വിദ്യാലയമാണ്, ഇടുക്കി ജില്ലയിൽ ഒരു പിന്നോക്കാവസ്ഥയുണ്ട്. ഞാനും ഏതാണ്ട് വേണമെങ്കിൽ ഇടുക്കി ജില്ലയിൽ ജനിച്ചെന്ന് പറയാം. കാരണം ഇടുക്കി ജില്ല വരുന്നതിന് മുമ്പ് മലനാട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ടായിരുന്നു. ആ മലനാടിൻ്റെ ഏതാണ്ട് ബഹുഭൂരിപക്ഷം ഭാഗവും ഇടുക്കി ജില്ലയിലായി. പക്ഷെ മലനാട്ടിൽപ്പെട്ടിട്ടും ഇടുക്കി ജില്ലയുടെ ഭാഗമാകാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ മലനാടൊന്നും അല്ലെങ്കിൽ ഇടുക്കി ജില്ലയുടെ ഭാഗമായ പ്രദേശങ്ങളുണ്ട്. ഇപ്പം തൊടുപുഴയിലെ മൂവാറ്റുപുഴയ്ക്കോട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശം അല്ലെ കരിങ്കുന്നം എന്നൊക്കെ പറയുന്നത് ഒരു മലനാടാണ് എന്ന് പറയാൻ പറ്റുക. അതെന്ത് വായിക്കോട്ടെ. ഞാൻ ജനിച്ചത് പൂഞ്ഞാറിനാണ്. പൂഞ്ഞാറെന്ന് പറഞ്ഞാൽ ഒരു ഹൈറേഞ്ചിന്റെ കവാടം തന്നെയാണ്. ആദ്യത്തെ ഒരു കവാടമാണ് മുണ്ടക്കയോ, അതിനെ അങ്ങ് കയറി ഹൈറേഞ്ചിലോട്ട് തേക്കടിച്ച് പോവാം. പിന്നീട് മുണ്ടക്കയത്ത് തന്നെ ചെല്ലാൻ പൂഞ്ഞാറിൽ നിന്നൊരു മുതുകോര വരെയുണ്ട്. അത് കടന്ന് വീണ്ടും മുണ്ടക്കയത്ത് എത്താം. അതൊരു പുതിയ വഴി അവിടെ തുറന്നിട്ടുണ്ട്. പിന്നീട് പണ്ടുകാലം തന്നെ ഇത് വന്ന ഒരു 50-60 വർഷം മുമ്പ് തന്നെ വാഗമൺ റോഡുണ്ട്. അത് കോട്ടയത്തു നിന്നുള്ള കട്ടപ്പനയ്ക്കുള്ള ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വഴിയാണ് വാഗമൺ റോഡ്. അപ്പൊ ഞാൻ ജനിച്ചത് വാഗമണ്ണിലോട്ട് പ്രവേശിക്കുന്ന വാഗമണ്ണിന്റെ തന്നെ കവാടം എന്ന് പറയുന്ന തീക്കോയി പഞ്ചായത്തിലാണ്. തീക്കോയി പഞ്ചായത്തും പൂഞ്ഞാർ പഞ്ചായത്തും അതിന്റെ രണ്ടിനെ കൂടെ നടക്കാണ്. എൻ്റെ വീടിന്റെ പകുതി സ്ഥലം, എൻ്റെ വീതം തന്നെ കിട്ടിയിരിക്കുന്ന പകുതി സ്ഥലം തീക്കോയി പഞ്ചായത്തിലും പകുതി സ്ഥലം പൂഞ്ഞാർ പഞ്ചായത്തിലുമാണ്. തോടിന്റെ അക്കരയും ഇക്കരയുമായിട്ടാണ്. അപ്പൊ എനിക്ക് ചെറുപ്പത്തില് വളർന്നപ്പം കണ്ടാല് ഈ ഹൈറേഞ്ച് മലകളെ മൊത്തം കാണും.
ഏറ്റവും അങ്ങേയറ്റത്തെ തെക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മുതുകോരമല കാണാം. മുതുകോരമല കടന്നാലാണ് മുണ്ടക്കയത്ത് ചെല്ലുന്നത്. ഇങ്ങേ സൈഡിൽ പുള്ളിക്കാനംമല കാണാം. പുള്ളിക്കാനംമല കടന്നാലാണ് നമ്മൾ ഇവിടെ കുളമാവിലെത്തുന്നത്. പുള്ളിക്കാനംമലയിൽ നിന്ന് ഇങ്ങനെ കുളമാവിലോട്ടാണ്. അപ്പം അങ്ങനെ ഈ ഹൈറേഞ്ചിന്റെ ഈ ഒരു പ്രദേശത്തുള്ള എല്ലാ മലകളും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പിന്നീട് ഞാനൊരു പ്രീഡിഗ്രി വരെയാണ് വീട്ടിൽ നിന്നത്. പ്രീഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ റബ്ബർ പ്ലാന്റേഷൻ വന്നതുകൊണ്ട് മല കാണത്തില്ലെന്നായി. മല കാണാതില്ല പറ്റാത്ത കാലമായപ്പോൾ തന്നെ ഞാനും വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ആയിട്ട് വേറെ സ്ഥലങ്ങളിലുമായി പോയി. എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ പറഞ്ഞത് എനിക്ക് ഹൈറേഞ്ച് പശ്ചാത്തലം തന്നെ ഉള്ള ഒരാളായിട്ട് എന്നെ പരിഗണിക്കാം. ഇന്നത്തെ ഹൈറേഞ്ചിനെക്കാട്ടിലും പിന്നോക്കമായ അവസ്ഥയായിരുന്നു അന്ന് ഞാൻ ജനിച്ച ആ പ്രദേശങ്ങളൊക്കെ. അവിടെ നിന്ന് ഞാൻ 3 കിലോമീറ്റർ നടന്നാണ് പൂഞ്ഞ സെന്റ് ജോസഫ് യു പി സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് പൂഞ്ഞ സെന്റ് ആണീസ് ഹൈസ്കൂൾ വീണ്ടും 1 കിലോമീറ്റർ നടന്ന് കൂടെ നടക്കണം, 3 കിലോമീറ്റർ നടന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയത്. അപ്പൊ ഹൈസ്കൂളിൽ എൻ്റെ കൂടെ ഈ വാഗമണ്ണിന്റെ തൊട്ട് താഴെ നിന്നു വാഗമണ്ണ കുരിശ് പൂഞ്ഞാപ്പുഴ കുരിശുമല എന്ന് പറയുന്ന അടിവാരം എന്ന് പറയുന്ന ആ സ്ഥലത്തു നിന്നും കയറാം. ആ അടിവാരത്തു നിന്നൊക്കെ വരുന്ന പിള്ളേരുണ്ട്. ഞാൻ അവരൊക്കെ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന കുട്ടികളാണ്. അടിവാരത്തു നിന്ന് പഠിച്ച് വന്ന് എസ് എൽ സി പാസ്സായി പിന്നെ നല്ല നിലയിലെത്തിയവരും അമേരിക്ക പോയിട്ടുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ രാവിലെ വെളുപ്പിന് ഒരു 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരാണ്. വൈകുന്നേരം വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോഴും ഏതാണ്ടൊരു രാത്രി 7:30 അങ്ങനെയുള്ള കുട്ടികളും എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അത്രയൊന്നും നടന്നിട്ടില്ല, 3 കിലോമീറ്ററാണ് നടന്നിട്ടുള്ളൂ. വീണ്ടും കോളേജ് വിദ്യാഭ്യാസം നടത്തിയ അരുവത്ര സെന്റ് ജോർജ് കോളേജ്, അവിടെ പോകണമെങ്കിലും 2 കിലോമീറ്റർ നടന്ന് ബസ് കയറി ബസ് ഇറങ്ങിയതിന് ശേഷം വീണ്ടും 1 കിലോമീറ്റർ നടന്നാലേ കോളേജിൽ ചെല്ലുകയുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചത്. ഡിഗ്രി ആയപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണ്, ചങ്ങനാശ്ശേരി സെന്റ് ബർക്കോൺസ് കോളേജിൽ നിന്നാണ് ഞാൻ BSc ഫിസിക്സ് എടുത്താണ് ഞാൻ ഡിഗ്രി പാസ്സായത്. ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പം വീണ്ടും LLB ചേർന്നു. LLBക്കും LLMഉം അത് കഴിഞ്ഞ് PhDയും ഇത് മൂന്നും കേരള ലോ അക്കാഡമി ആ സ്ഥാപനത്തിലാണ് ചെയ്തത്. അവിടെ എനിക്ക് UGC ഫെലോഷിപ്പോട് കൂടിയാണ് ഞാൻ റിസർച്ച് ചെയ്ത് PhD എടുത്തത്. PhD എടുക്കുന്നതിന് മുമ്പ് തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റി ലെക്ചററായിട്ട് തന്നെ ജോലി കിട്ടി. അതിനുശേഷം അവിടെ തുടർന്ന് പിന്നീട് സെൻട്രൽ യൂണിവേഴ്സിറ്റി വന്നു. അവിടെ ഇരിക്കുമ്പോൾ വൈസ് ചാൻസലറായിട്ട് വന്നു. സെൻട്രൽ യൂണിവേഴ്സിറ്റി 65 വയസ്സാണ് റിട്ടയർമെൻ്റ് ആയത്. അതുകൊണ്ട് തിരിച്ച് വീണ്ടും ഇവിടെ 4 കൊല്ലമാണ്. 4 കൊല്ലം കഴിയുമ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകും. അപ്പം അതാണ് ഞാൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ എങ്ങനെ എത്തി, ഇതിനുള്ള ഘടകങ്ങൾ എന്താണ് എന്നുള്ളതിലേക്കാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. ഈ സത്യമായ ഈ ഘടകങ്ങളെയൊക്കെ കൃത്യമായിട്ട് ഇന്ന് ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ച് പറയാനായിട്ടുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം ഞാൻ പഠിക്കുന്ന കാലത്തില്ലാത്ത ഒരുപാട് വിജ്ഞാന ശാഖകൾ ഇന്നുണ്ട്. മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു വിജ്ഞാന ശാഖയാണ്. മാനവശേഷി വിഭവം, മാനവശേഷി വികസനം, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്, അതൊരു വിജ്ഞാന ശാഖയാണ്. നമ്മളെ കേട്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്നുണ്ട്. ലൈഫ് സ്കിൽസ്, അതിനെപ്പറ്റി ഒന്നും ഞങ്ങൾ ആരും കേട്ടിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ടാസ്ക്, ടാസ്ക് ഫോഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പുതിയ പുതിയ അന്നൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരുപാട് ഒരുപാട് വാക്കുകൾ ഇന്നറിയാം. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ സ്ട്രെസ് മാനേജ്മെന്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സൈക്കോളജി ആയിട്ട് ബന്ധപ്പെട്ടത്. സൈക്കോളജി ഒരുപാട് വളർന്നു. ഇങ്ങനെയൊക്കെ വളർന്നതപ്പം നമുക്ക് കടന്നു വന്ന വരികൾ എങ്ങനെയായിരുന്നെന്നും അതിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ എന്താണെന്നും കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. ആ ശാസ്ത്രീയമായ ഒരു വിശകലനത്തിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എങ്ങനെ ഇവിടം വരെ എത്തി എന്ന് ചോദിച്ചാൽ ആദ്യമേ തന്നെ പറയാൻ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഞാന് താൻ പാതി ദൈവം പാതി എന്ന് പറയും. അതിൽ ദൈവത്തിന്റെ പാതി എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ പാതിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഞാൻ ശരിയായ രീതിയിൽ സഞ്ചരിച്ച കാലം ഉണ്ടായിരുന്നു.
വേണമെങ്കിൽ ശരിയല്ലാത്ത രീതിയിലൊന്നും സഞ്ചരിച്ച കാലവും ഉണ്ടായിരുന്നു എന്ന് പറയാം. കാരണം ജീവിതത്തിലെ ചില കാലഘട്ടങ്ങളിൽ ചിലവാക്കിയിട്ടുള്ള സമയം മുഴുവനും പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഇപ്പൊ യാതൊരു പ്രയോജനമുള്ള ഒരു കാര്യമല്ല. പക്ഷേ അന്തിമ വിശകലനത്തിൽ അതെല്ലാം ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ദൈവം നമ്മളെ ഒഴുക്കിയെടുക്കും എന്ന് പറയുന്നത് പോലെ ഒരുപാട് വേസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത് ദൈവം എന്നെ ഒരുക്കുന്നതിന് ഭാഗമായിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ. ഇപ്പൊ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഏഴാം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന പല ആൾക്കാരും കല്യാണം കഴിച്ചു ഏഴാം ക്ലാസ്സിൽ തന്നെ. അപ്പൊ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു 22 വയസ്സൊക്കെ ഉള്ളവർക്ക് ഏഴാം ക്ലാസ് ധാരാളമുണ്ട്. അപ്പൊ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണം കഴിച്ചവരുണ്ട്. അപ്പൊ ടാറിട്ട റോഡൊന്നുമല്ല, ഒന്നാം ക്ലാസ്സിലൊക്കെ നടന്നു പോകുമ്പോൾ കാല് മുഴുവനും ഈ കല്ലിൽ തട്ടി മുറിവുണ്ടാവും. കാല മുഴുവനും എല്ലാ കാലിന്റെ എല്ലാ വിരളിലും ഓരോ കെട്ടുണ്ട്. അങ്ങനെയാണ് കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കോളേജിൽ പോക്ക് വളരെ അല്ല സോറി കോളേജ് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് സ്കൂളിൽ പോക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണ് കാര്യമാണ്. രാവിലെ എണീക്കണം. അപ്പൊ അന്ന് ഇപ്പൊ മഴക്കാലത്താണ് തോടുണ്ട്, തോട്ടിൽ കുളിക്കാം. ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ തോട്ടിലൊന്നുമില്ല, അടുത്ത സ്ഥലത്തൊന്നും വെള്ളമില്ല, ദൂരെ പോയി കുളിക്കേണ്ടി വരും. അല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തലേ ദിവസം തന്നെ ദൂരെ നിന്ന് കൊണ്ടുവന്ന് കഴുകി വെക്കേണ്ടി വരും. ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ സ്കൂളിൽ പോക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു സംഗതി തന്നെയായിരുന്നു അന്ന് എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഈ നാലാം ക്ലാസ്സിലൊക്കെ പോകുമ്പം പഠിക്കുമ്പം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒന്നാം ക്ലാസ്സിലും രണ്ടിലുമൊക്കെ തോറ്റു തോറ്റു കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലെ എല്ലാവരും പാസ്സാകുന്ന കാലമൊന്നും. അപ്പൊ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം നാലാം ക്ലാസ്സിലും ഒരു 10-12 വയസ്സൊക്കെ ഉള്ള ഒരു ധാരാളമുണ്ട്. അപ്പൊ മൂന്നിലും ഒരു 8-9 വയസ്സുള്ളവരുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ പഠിച്ചവർ പലരും പഠിത്തമൊക്കെ നിർത്തിയിട്ട് നമ്മൾ വിഷമിച്ച് നടന്നിങ്ങനെ പോകുമ്പോൾ കോളേജ് ക്ലാസ് കൂടെ പഠിച്ച് പഠിത്തം നിർത്തിയ പല ആൾക്കാരും കശുവാവിന്റെ മുകളിൽ കയറി ഇരുന്നതൊക്കെ കുലുക്കി കശുവാണ്ടി ഒക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്ന ആസ്വദിച്ചിരിക്കുന്ന കാണാം. മാവിന്റെ മുകളിൽ കയറി ഇരുന്ന് ആസ്വദിച്ചിരിക്കുന്നത് കാണാം. വേറെ ചില ആൾക്കാർ ഈ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ഇങ്ങനെ മീനെ മുഴുവനും കോർത്ത് കൈ പിടിച്ചുകൊണ്ട് ഒരു വരവുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഭാവം ലോകം പിടിച്ചടക്കിയ ഒരു അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭാവത്തോടു കൂടിയാണ് നമ്മളൊക്കെ വരുമ്പോ ഇവരെ കാണുന്നത്. അപ്പൊ പഠിച്ചിട്ട് എന്താ കാര്യം, ഞാൻ പഠിത്തം നിർത്തുവാണ് ഇങ്ങനെ പലരും പറയും. അങ്ങനെ ഈ പഠിത്തം നിർത്തുന്നവരെ ഇങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇന്ന് ഏതായാലും ആരും പഠിത്തം നിർത്തും എന്ന് പറയരുത്, കാരണം സ്കൂളും ഒക്കെ ഒരുപാട് മാറിപ്പോയി. സ്കൂളിൽ പണ്ടത്തെ പോലെയുള്ള ബുദ്ധിമുട്ടില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും ജയിപ്പിച്ചു വിടും. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ സ്കൂൾ വിദ്യാഭ്യാസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പണ്ടത്തെയൊപ്പം വിദ്യാഭ്യാസ ബുദ്ധിമുട്ടില്ല സ്കൂൾ വിദ്യാഭ്യാസത്തിന്. ഇപ്പൊ ഹൈറേഞ്ചിലും ഇവിടെ പഠിച്ചിട്ടുള്ള പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും ദൂരെ നടന്നൊക്കെ പോയി തന്നെയാണ് പഠിച്ചത്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. എങ്കിൽ പോലും ഒന്നുമല്ലെങ്കിലും ഒരുമാതിരി പഠിച്ചാൽ ജയിക്കുമെന്നെങ്കിലും ഉറപ്പുണ്ടല്ലോ. പണ്ടതുമില്ല, പണ്ടടവുമില്ല. പിന്നെ ഈ അധ്യാപകർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുതരം വേണമെങ്കിൽ കാടൻ ലൈൻ എന്ന് പറയാം. ഇങ്ങനെ ഒരു ഒരു സിനിമയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാക്കാത്ത് കോവില ഈ കാക്കോത്ത് കാവിലെ അപ്പൂപ്പൻ താടിയിൽ അതൊരു കാനം മത്തായി സാർ എന്നൊരു കഥാപാത്രമുണ്ട്. ഇങ്ങനെ 1+1 എന്ന് പറയുമ്പോ കുട്ടി ഇവിടെ ചിലപ്പോ 3 തരുന്നു, ഒരടി കൊടുക്കും. വീണ്ടും 1 കൂടെ എഴുതാൻ പറയും, അപ്പൊ 4 തരുന്നു, ഒരടി കൊടുക്കും. അപ്പൊ ശരിയായി 2 തരുന്നത് വരെയും അടി കൊടുക്കും. അപ്പൊ ആ രീതിയിലുള്ള സാറന്മാരാണ് അന്നല്ല ഒരു അന്നത്തെ ഒരു നല്ല ശതമാനം. വിദ്യാർത്ഥികൾ അങ്ങനെ വലിയ സ്നേഹത്തോടുകൂടി പെരുമാറുന്നവരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. പക്ഷെ ഈ രീതിയിലുള്ള അധ്യാപകർ എല്ലാ സ്കൂളിലും ഒരു 2-3 ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാലഘട്ടമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാലഘട്ടം ഇല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് എന്തിനാണ് വിദ്യാഭ്യാസം? അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ അല്ല, എന്റെ കൂടെ പഠിച്ച പലരും ഒന്നാം ക്ലാസ് തൊട്ട് പഠിത്തം നിർത്തി കശുമാവേ കയറാനും ചൂണ്ടയിടാനും പോയതുപോലെ പോകാതിരുന്നത് കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ വിദ്യാഭ്യാസം കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടായിട്ടുണ്ടോ?
അല്ലെങ്കിൽ എന്തിനാണ് വിദ്യാഭ്യാസം? എന്തിനാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, അറിവ് നേടുക. രണ്ട്, നമ്മുടെ നൈപുണ്യങ്ങൾ വികസിപ്പിക്കുക. മൂന്ന്, നമുക്ക് മൂല്യബോധം ഉണ്ടാകുക. ഇത് മൂന്നും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദ്യത്തേത് അറിവ് നേടുക. ഈ അറിവെന്ന് പറയുമ്പോൾ അറിവിന് തന്നെ പല കാര്യങ്ങളുണ്ട്. അറിവിന് നമ്മൾ ഇൻഫർമേഷൻ, വിവരം എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഹൈറേഞ്ചിലൊക്കെ ഇപ്പോഴും കാണുമായിരിക്കും, നമ്മുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഈ പരദൂഷണം പറയുന്നവരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നവരുമൊക്കെയാണ് ഏറ്റവും വലിയ എന്താണ് സജീവമായിട്ട് നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു വിഷയം കിട്ടി, അക്കാലത്തൊക്കെ ചിലപ്പോൾ ഒളിച്ചോടൽ നടക്കും. അതും രണ്ട് സമുദായത്തിൽപ്പെട്ടവരാണ്, അത് വലിയ വാർത്തയാണ്. അപ്പൊ നിങ്ങളൊരു വാർത്ത കേട്ടു, അന്തോണിയും പാർവതിയും കൂടെ ഒളിച്ചോടി എന്നൊരു വാർത്ത കേട്ടാണ്. ഇനി പാർവതി പറയുന്നില്ല, വേറെ പല പാർവതി എന്നെങ്ങാനും പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാനത് പറയുന്നത് അല്ലേ, അന്തോണിയും ഇവിടെ ഇല്ലാത്തൊരു വാക്ക് പറയാം. അന്തോണിയും റോഷൻ, റോഷൻ ഉണ്ടോന്ന് പറയാം, രണ്ടു പേരെ ആണും പെണ്ണും കൂടെ ഒളിച്ചോടി. ഇതൊരു ഇൻഫർമേഷനെ ആവുള്ളൂ, രണ്ടുപേരെ ഒളിച്ചോടി എന്ന് കേട്ടാൽ അതൊരു ഇൻഫർമേഷനെ ആവുള്ളൂ. എന്തുകൊണ്ട് ഒളിച്ചോടിയെന്ന് നമ്മൾ ആലോചിച്ചൊരു നിഗമനത്തിലേക്ക് എത്തുമ്പം അതെന്തായിട്ട് മാറും? വേണമെങ്കിൽ വിജ്ഞാനമായിട്ട് മാറി എന്ന് പറയും. അത് ഓരോരുത്തരുടെ നിലവാരമനുസരിച്ച് മാറും. അപ്പൊ നമുക്ക് കിട്ടുന്ന പല വിവരങ്ങളെയും നമ്മൾ വിജ്ഞാനമായിട്ട് മാറുന്നത് നമ്മുടെ ഒരു മാനസിക പ്രക്രിയയിൽ കൂടെയാണ്, അല്ലെങ്കിൽ ഒരു മെന്റൽ പ്രോസസ്സിൽ കൂടെ. അപ്പം അറിവ് നേടുക എന്ന് പറഞ്ഞാൽ വെറുതെ വിവരങ്ങൾ ശേഖരിക്കുക അല്ല വിവരങ്ങൾ കിട്ടുക എന്നുള്ളതല്ല, കിട്ടിയ വിവരങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നതിനാണ് അറിവ് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം വെറുതെ വിവരം നേടുക എന്നുള്ളതല്ല അറിവ് നേടുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നൈപുണ്യങ്ങളെ വികസിപ്പിക്കുക. എന്തെല്ലാം നൈപുണ്യങ്ങളാണ് നമുക്കുള്ളത്, എന്തെല്ലാം സ്കിൽസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. സ്കിൽസിന്റെ ശരിയായ മലയാള തർജ്ജമ നൈപുണ്യമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടും. ചിലർ പണ്ട് ശേഷികൾ എന്നൊക്കെ പറയുമായിരുന്നു. എന്തും ആയിക്കോട്ടെ, സ്കിൽസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏത് ചെയ്യുന്നതിനും ഒരു സ്കിൽസ് വേണം. പ്രസംഗിക്കണമെങ്കിൽ പ്രസംഗിക്കാൻ സ്കില്ല് വേണം, എഴുതണമെങ്കിൽ എഴുതാൻ സ്കില്ല് വേണം, ഓരോ പ്രൊഫഷനും ഒരു സ്കില്ലുണ്ട്. ആശാരപ്പണി ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്കില്ല് വേണം, മേസ്തരിപ്പണി ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്കില്ല് വേണം. അപ്പൊ രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ അറിവ് നേടുക, രണ്ടാമത്തേത് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, മൂല്യങ്ങളെ ഉൾക്കൊള്ളുക. അല്ലെ, വിദ്യാഭ്യാസം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂല്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ജോർജ് കുട്ടി സാറിനെയും മാനേജറച്ചനെയും സംബന്ധിച്ചിടത്തോളം മൂല്യബോധം ഉള്ളവരാക്കി ഇവിടുത്തെ വിദ്യാർത്ഥികളെ മാറ്റുക എന്നുള്ളത്. ഇത് മൂന്നും കൂടെ ഒന്നിച്ചു പോയാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ല ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം അറിവ് നേടണം, രണ്ടാമത്തെ കാര്യം നമ്മുടെ സ്കിൽസ് വികസിപ്പിച്ചെടുക്കണം, മൂന്നാമത്തെ കാര്യം മൂല്യബോധം ഉണ്ടാക്കണം. ഇപ്പൊ ഈ മൂല്യബോധത്തിന് വളരെ വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഈ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അല്ലെ മനുഷ്യനും പക്ഷികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ല ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മത്സ്യത്തിനും ഒക്കെ മൂന്ന് കാര്യവും, ഒന്ന് മത്സ്യം എന്ന് പറയുന്നില്ല കേട്ടോ, മൃഗങ്ങൾ, മൃഗങ്ങൾക്കും മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ പ്രധാനമായിട്ടും ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള വ്യത്യാസം ഇതാണ്. മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം തിന്നുക, ഉറങ്ങുക, സന്താന ഉൽപാദനം നടത്തുക, ഈ മൂന്ന് ലക്ഷ്യമേ ജീവിതത്തിലുള്ളൂ. ഇത് മൂന്നും നടന്ന അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനപ്പുറത്ത് ഇങ്ങനെ ഫ്ലാറ്റ് പരീക്ഷ എഴുതണമെന്നോ നീറ്റ് എഴുതണമെന്നോ ഇങ്ങനത്തെ ലക്ഷ്യങ്ങളൊന്നും അവർക്ക് ആർക്കും ഇല്ല. ഇത് കഴിഞ്ഞ് അമേരിക്കയ്ക്ക് പോകണമെന്നോ ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നും മൃഗത്തിനില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, സന്താന ഉൽപാദനം നടത്തുക, ഇത്രയും കൊണ്ട് അവരുടെ ജീവിത ലക്ഷ്യം തീർന്നു. മനുഷ്യനിതിനപ്പുറത്തുണ്ട്.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം തീരുമാനിക്കുന്നതിൽ ഒരുപാട് പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ഉണ്ട്. അവന്റെ ജീവിതത്തിൽ കായിക സ്പോർട്സിന് ഒരു പ്രാധാന്യം കാണും. ചില ആളുകളുടെ കാര്യത്തിൽ കലയ്ക്ക് പ്രാധാന്യം കാണും, സാഹിത്യത്തിന് പ്രാധാന്യം കാണും, അഡ്വഞ്ചറിന് പ്രാധാന്യം കാണും, എക്സ്പെഡീഷൻസിന് പ്രാധാന്യം കാണും, എക്സ്പ്ലോറേഷന് പ്രാധാന്യം കാണും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്നു. ആ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചില ഓരോരുത്തരും അവന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കും. ചിലരുടെ ജീവിതത്തിൽ രാഷ്ട്രീയങ്ങൾ, ചിലരുടെ ജീവിതത്തിൽ ആധ്യാത്മികതകൾ. അപ്പം ഓരോ മനുഷ്യനും തിരഞ്ഞെടുക്കുന്ന കാര്യമാണ്. അത് തിരഞ്ഞെടുക്കുന്നതിനുള്ള അടിസ്ഥാനം ജീവിതം എന്ത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ചിടത്തോളം, എന്തുകൊണ്ട്, വാട്ട് വൈ ഹൗ, ജീവിതം എന്ത് എന്തുകൊണ്ട് എങ്ങനെ അല്ല എന്തിന് എങ്ങനെ എന്നതിനെ സംബന്ധിച്ചൊരു ധാരണ കാണും. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും ജീവിതം ക്രമീകരിക്കുന്നത്. അങ്ങനെ ജീവിതം ക്രമീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂല്യബോധം തന്നെയാണ്. അപ്പൊ എനിക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാന്ന് പറഞ്ഞാൽ കൃത്യമായ മൂല്യബോധം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് എന്റെ പേരൻസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ ഞാൻ പോയി വന്നിട്ടുള്ള എല്ലാ പോയി വല്ല എല്ലാ മേഖലകളിൽ നിന്നും ഒരു ശരിയായ മൂല്യബോധം ഉണ്ടായി വരാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ മൂല്യബോധം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പ്രാധാന്യം വിദ്യാഭ്യാസത്തിനുണ്ട്. ആ പ്രാധാന്യത്തിനും മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ സ്കൂൾ അധികൃതർ പ്രിൻസിപ്പളോ മാനേജറച്ചനോ എന്തെങ്കിലും ചെയ്യുന്നത് ചെയ്താൽ അതിനെ വിമർശിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അപ്പൊ നമുക്കൊരു മൂല്യബോധം വേണം. ആ മൂല്യബോധത്തിൽ നിന്നാണ് ലക്ഷ്യബോധം ഉണ്ടാകുന്നത്. മൂല്യബോധം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം ഉണ്ടാകുകയല്ല. എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി, ഞാൻ തൃപ്തനാണ്. കൂടെ ശേഷം മദ്യവും കൂടെ ഉണ്ട്, കൂടുതൽ തൃപ്തനാണ്. എനിക്ക് സുഖമായിട്ട് ഉറങ്ങണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പറ്റുമെങ്കിൽ ഒരു ദിവസം ഒരു 12 മണിക്കൂറെങ്കിലും ഉറങ്ങണം. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ സന്തോനോൽപാദനം നടത്തണം. ഇത്രയും മാത്രമേ എന്റെ ജീവിതത്തിലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വലിയ മൂല്യബോധം ഒന്നും ശരിയായതില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ലക്ഷ്യബോധം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പൊ ലക്ഷ്യബോധം ഉണ്ടാകുന്നതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ശരിയായ മൂല്യബോധം ഉണ്ടാകുക എന്നത് തന്നെയാണ്. ഇനി ശരിയായ ഒരു ലക്ഷ്യബോധത്തിലേക്ക് എത്തുന്നതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിലേക്കാണ്. ഇപ്പം ജോജുകുട്ടി സാർ അംബീഷനെ പറ്റി പറഞ്ഞു. അംബീഷനൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മുടെ അംബീഷൻ എന്താണെന്ന് തീരുമാനിക്കുന്നതിന് ഒരു ഘടകമാണ് ഈ സൗട്ട് അനാലിസിസ് എന്ന് പറയും. മാനേജ്മെന്റുകാരും ബാക്കിയുള്ളവരും ഉണ്ട്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുകാരും ഉണ്ട്. ഓരോ മനുഷ്യരും അല്ല വിദ്യാർത്ഥികളാണ് ഇരിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്റെ ശക്തി എന്താണ്, അത് പല രീതിയിൽ വരും. ഇപ്പം ഒരു 2 മണിക്കൂർ എന്നെ ചീത്ത വിളിച്ചാലും ഞാൻ കൂളായിട്ട് കേട്ടോണ്ടിരിക്കുന്നു പറഞ്ഞാൽ അതെന്റെ ശക്തി തന്നെ, അതൊരിക്കലും വീക്ക്നെസ് അല്ല. എന്റെ വീക്ക്നെസ് എന്താണ്, എനിക്ക് എന്താണ് കുറവ്, എന്റെ ശക്തി എന്താണ്, എനിക്കുള്ള കുറവുകൾ എന്താണ്, എനിക്കിവിടെ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എന്തെല്ലാം അവസരങ്ങൾ എനിക്ക് നേടാൻ പറ്റും. എല്ലാവർക്കും എല്ലാ അവസരവും കിട്ടിയാലും ഇപ്പൊ അമേരിക്ക ജനിക്കാത്തുള്ള അവസരം ഇല്ല. ഇന്ത്യയിൽ ടൗണിനോട് അടുത്ത് കിടക്കുന്നവർക്ക് ഉള്ളിടത്തോളം ഒപ്പം അവസരം ഗ്രാമങ്ങളിലുള്ളവർക്ക് ചില കാര്യങ്ങളെങ്കിലും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഗ്രാമങ്ങളിൽ ജനിച്ചവർക്ക് വേറെ ചില അവസരങ്ങളും ഉണ്ടാവും. എന്റെ സ്ട്രെങ്ത് എങ്ങനെ, വീക്ക്നെസ് എങ്ങനെ, ഓപ്പർച്യൂണിറ്റി എങ്ങനെ, ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാം ഉണ്ട്, ആ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ എന്തെല്ലാം ഭീഷണികൾ അല്ലെങ്കിൽ ത്രെട്സ് വരുന്നു, ഇത്രയും കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സ്വയം ഒരു വിലയിരുത്തൽ നടത്തണം. എന്റെ സ്ട്രെങ്ത് എന്ത്, എന്റെ വീക്ക്നെസ് എന്ത്, എന്റെ ഓപ്പർച്യൂണിറ്റി എന്ത്, എന്റെ ത്രെട്ട് എന്ത്, ഇത്തരം കാര്യത്തെ കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തണം. ഇങ്ങനെ വിലയിരുത്തൽ നടത്തി നമ്മുടെ അംബീഷൻ രൂപപ്പെടുത്തുന്നതിൽ വേറെ ചില കാര്യങ്ങൾ ഘടകങ്ങളായിട്ട് വരുന്നുണ്ട്. അത് പ്രധാനമായിട്ട് ഒരു 5-6 കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ അംബീഷനിലേക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്കും, അംബീഷൻ ഏതാണെന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ലക്ഷ്യത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. അംബീഷനെ പറ്റി മനസ്സിലാക്കുന്നതിൽ ഒരു 5-6 കാര്യങ്ങളുണ്ട്. ഈ 6 കാര്യങ്ങൾ 1, 2, 3, 5, 6 കാര്യങ്ങളുണ്ട്.
ഈ ആറ് കാര്യങ്ങളിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ധാരണമാണ്. നമ്മൾ ചില സ്ഥലത്ത് കുറഞ്ഞാ നിൽക്കുന്നെങ്കിൽ അത് കൂട്ടാൻ നോക്കണം. ഇതിനെ കോഷ്യൻസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യത്തേത് ഐക്യുവാണ്. ഐക്യു നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഐക്യു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതിക നിലവാരത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, അതായത് ഇന്റലിജൻസ് കോഷ്യന്റ്. ഈ ഐക്യു എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റിയത്, ഒരാളുടെ ബുദ്ധി കൂട്ടാനോ കുറയ്ക്കാനോ പറ്റിയത്. പക്ഷേ ഉള്ള ബുദ്ധി നേരെ ഉപയോഗിക്കാം, തെറ്റായ കാര്യത്തിന് ഉപയോഗിക്കാം, ശരിയായ കാര്യത്തിന് ഉപയോഗിക്കാം. ഇപ്പൊ നിങ്ങളെ ചുറ്റുമുള്ള ഒരുപാട് ബുദ്ധിമാന്മാരെ കാണുകയല്ലേ, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ, അല്ലെ നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന രീതിയിൽ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ പാറ വെക്കാനാണ് അവന്റെ ബുദ്ധി മുഴുവൻ ഉപയോഗിക്കുന്നത്, നല്ല കാര്യത്തിനല്ല. അപ്പൊ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ബുദ്ധി കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പറ്റിയ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കണം. രണ്ട്, ഉള്ള ബുദ്ധി മുഴുവൻ ഉപയോഗിക്കാനും പഠിക്കണം. ഉള്ള ബുദ്ധി മുഴുവൻ ഉപയോഗിക്കാനും പഠിക്കണം. കാരണം നാല് നേരം ഭക്ഷണം കഴിക്കണം. അത് ഭക്ഷണം കഴിക്കാൻ തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചെടുക്കും. അപ്പൊ ആലോചിച്ചോണം, ഒരു മൂന്ന് മണിക്കൂർ ഭക്ഷണം കഴിക്കാൻ ചിലവഴിക്കും, ഒരു 12 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇങ്ങനെയൊക്കെ നമ്മളെ ജീവിത ക്രമീകരിച്ചാൽ എന്ത് സംഭവിക്കും? ഉള്ള ബുദ്ധി മുഴുവൻ ഉപയോഗിക്കാൻ പറ്റാതെ. അപ്പം ഉള്ള ബുദ്ധി എങ്ങനെ ഉപയോഗിക്കാം, മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബുദ്ധി നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇക്യു ഒരു ഫാക്ടറാണ്, അല്ല സോറി ഐക്യു. രണ്ടാമത്തെ കാര്യമുണ്ട്, ഇമോഷണൽ കോഷ്യന്റ്. അതാണ് ഈ ഒരുപാട് ആളുകൾക്ക് ഇല്ലാത്തത്. ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വികാരങ്ങൾ, വികാരമുണ്ട് വിചാരമുണ്ടെന്ന് പറയും. വിചാരം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബുദ്ധിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ റീസണിങ് പവറിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് വിചാരം എന്ന് പറയുന്നത്. നമ്മുടെ ഈ വികാരങ്ങളെ ഏത് രീതിയിൽ നിയന്ത്രിച്ചു നിർത്താൻ അരിച്ചുകൊണ്ട് പലതരത്തിലുള്ള വികാരങ്ങൾ, ആ വികാരങ്ങളെ നമുക്ക് എങ്ങനെ നിയന്ത്രിച്ചു നിർത്താം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോട്ടെ, കാണാം ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ നരേന്ദ്രമോദി അങ്ങനെ പ്രകോപിതനായിട്ട് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ വല്ല മീറ്റിങ്ങിലൊക്കെ പോയി മനുഷ്യനെ ഇളക്കിവിടാൻ വേണ്ടിയിട്ട് ആവേശം കാണുമായിരിക്കും, അല്ലാതെ പാർലമെന്റിലൊന്നും അങ്ങനെ വലിയ വികാരാധീനനായിട്ട് സംസാരിക്കാറില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുക, എത്രയോ കാലമായി. ചിലപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ ചുരുക്കമായിട്ട് ദേഷ്യപ്പെടാറുണ്ട്. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെ വളരെ കൂളായിട്ടാണ് നേരിടുന്നത്. പ്രധാനപ്പെട്ട ആളുകളെല്ലാം അങ്ങനെയാണ്, അല്ലല്ലോ, ജീവിതത്തിൽ വിജയം നേടിയിട്ടുള്ള ആളുകളെല്ലാം അങ്ങനെയാണ്. മൻമോഹൻ സിംഗ് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ പ്രധാനമന്ത്രിയാണ്. കാരണം നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ആളായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. മൻമോഹൻ സിംഗ് ഏതെങ്കിലും സമയത്ത് വികാരം കൊണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ വളരെ മെന്റൽ ബാലൻസ്, മാനസിക നില, മെന്റൽ ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ട്, അല്ലെ മനസ്സിന്റെ ആ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള കഴിവ് നമുക്ക് എന്തുമാത്രമുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ശീലം ഉണ്ടെങ്കിൽ ആ ശീലം എങ്ങനെയാണെങ്കിൽ കുറയ്ക്കണം. എടുത്തു ചാടി തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനമെടുക്കാനുള്ള കാര്യങ്ങൾ, എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന ആ പ്രവണത മാറ്റണം. അപ്പൊ ഇമോഷണൽ കോഷ്യന്റ് അത് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെയാണ് ഐക്യു, രണ്ടാമത്തെ ഇക്യു ആണ്. ഇമോഷണൽ കോഷ്യന്റിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു? എനിക്ക് വളരെ ശാന്തമായിട്ട് കൂളായിട്ട് കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത്, കൂളായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള കഴിവില്ലെങ്കിൽ, കൂളായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള പരിശീലനം നേടണം. അതിന് പല രീതിയിലുള്ള പേഴ്സണലായിട്ട് ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉണ്ട്, നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ പറ്റും. ഒന്ന് കൂടുതൽ മനുഷ്യനുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് മാറ്റും. അതാണ് അടുത്ത കോഷ്യന്റിലേക്ക് വരുന്നത്, സോഷ്യൽ കോഷ്യന്റ്. സാമൂഹ്യ ജീവിയായിരിക്കണം, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടണം. അപ്പം ഞാൻ എൻ്റെ ജീവിത വിജയത്തിന്റെ രണ്ട് ഘടകമുണ്ട്, എസ് ക്യൂവും ഇ ക്യൂ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എസ് ക്യൂ ഇ ക്യൂവും കൂടാനായിട്ടുള്ള കാര്യം, ഞാനൊരു നല്ല സാമൂഹ്യ ജീവിയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ പൊതുവെ നന്നായിട്ട് പഠിക്കുന്ന ആൾ എന്നായിരുന്നു വെപ്പ്. ഞാൻ ക്ലാരിസ്റ്റ് കന്യാസികളുടെ സ്കൂളിലാണ് പഠിച്ചത്. ക്ലാരമഠത്തിൽ തന്നെ എൻ്റെ അമ്മച്ചിയുടെ 3 ചേച്ചിമാരുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ തന്നെ ഹെഡ്മിസ്ട്രസും ബാക്കിയുള്ളവരും എല്ലാം അമ്മച്ചിയൊക്കെ ആയിട്ട് വലിയ അടുപ്പമുള്ള ആളുകളാണ്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. അവളെ നന്നായിട്ട് പഠിക്കുന്ന ആളായിരുന്നു 7ാം ക്ലാസ്. 7ാം ക്ലാസ്സിലും 8ലും നന്നായിട്ട് പഠിക്കുന്ന ആളെന്നുള്ള പേരുണ്ട്. പക്ഷെ 8ലായപ്പോഴത്തേന് 7ൽ തന്നെ തുടങ്ങി ഒരുപാട് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ.
ഏറ്റവും ആദ്യം ഏഴാം ക്ലാസ്സിൽ തൊട്ട് എട്ടാം ക്ലാസ് വരെ നടത്തിയ ഒരു കാര്യമാണ് കുട വിതരണ പദ്ധതി. മഴക്കാലത്ത് ഊഞ്ഞാറിലുള്ള മുഴുവൻ ആൾക്കാർക്കും കുട കൊടുക്കുക, 50 പൈസ വെച്ച് 30 മാസം അടയ്ക്കണം, നറുക്ക് വിടും. ആദ്യത്തെ തവണ 50 പൈസയ്ക്ക് ഒരു കുട എന്നും പറഞ്ഞ പരസ്യം ചെയ്തു, ആദ്യത്തെ തവണത്തെ നറുക്ക് വീഴുന്നയാൾ 50 പൈസ കൊടുത്താൽ മതി, ഇതിന് ബാക്കി പൈസ അടയ്ക്കണം. അങ്ങനെ ഒരു പരിപാടി. അങ്ങനെ ഒരുപാട് പൊതുരംഗം ഞാൻ പറഞ്ഞില്ല, ഞാൻ 18 വയസ്സ് വരെ എന്റെ നാട്ടിൽ നിന്നിട്ടുള്ളൂ. ഈ 18 വയസ്സ് നിന്നതിന്റെ ഇടയ്ക്ക് എല്ലാ വീട്ടിലും ഒരു 26-27 പ്രാവശ്യം കയറിയിട്ടുണ്ട്. 27 പ്രാവശ്യം കയറുന്ന ഞാൻ ഓർഡർ എടുത്തി, അത് കൂടാനുള്ള സാധ്യതയുള്ളൂ. അത് പല രീതിയിലുണ്ട്. അത് കഴിഞ്ഞ ഒരു കാര്യം വന്നപ്പോൾ രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഇങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങളിലേക്കുള്ള കാര്യങ്ങൾ വന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദീപിക ബാലസഖ്യം, TCS എല്ലാം ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, പ്രസംഗ മത്സരങ്ങൾ, മറ്റേ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് കടന്നു. അപ്പൊ അത് കുറച്ചൊക്കെ പഠിത്തത്തെ ബാധിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് നടന്ന് പഠിത്തത്തെ ബാധിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ കുട വിതരണ പദ്ധതി പോലെയുള്ള കാര്യങ്ങൾ നടത്തി മിഷൻ ലീഗും കളിച്ച് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്, ഒരു നല്ല സാമൂഹ്യ ജീവിയായിട്ട് മാറാൻ പറ്റിയതുകൊണ്ട് എന്റെ സോഷ്യൽ ക്വോഷ്യന്റ് ഉയർന്നു നോക്കാൻ പറ്റും. സോഷ്യൽ ക്വോഷ്യന്റ് ഉയർത്തുന്നതോടൊപ്പം തന്നെ ഇത്രയും മനുഷ്യനുമായിട്ട് ഇടപെടാൻ തുടങ്ങിയപ്പോഴത്തേന് ഇമോഷണൽ ക്വോഷ്യന്റ് EQ വളരെ നന്നായിട്ടുണ്ടായി. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ അന്നേരം ഉത്തരം പറയാല, ചില ആളുകളുടെ അടുത്ത് ഒന്നും മിണ്ടാതെ ഇരിക്കും, ചിലരോട് സംസാരിക്കുമ്പോൾ പൊട്ടനായിട്ട് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കും, അല്ലാതെ ഞാൻ ഏറ്റവും ബുദ്ധിമാനാണ് എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ശരിയായില്ല. പിന്നെ ചില ആൾക്കാരെ ഒരു കാര്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും അവനെ മനസ്സിലായാലും അല്ലെ മനസ്സിലായെന്ന് അഭിനയിക്കും, അങ്ങനെയുള്ളവരോട് മിണ്ടാനേ പോവുകയാണ്. ചില ആളുകൾ ഈ വഴിക്ക് വരുന്നെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വഴിക്ക് കൂടെ പോകും. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട് സോഷ്യൽ ക്വോഷ്യന്റിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ ഈ സമൂഹത്തില് നമ്മൾ എങ്ങനെ ഇടപെടണം, പിന്നെ സമൂഹത്തിന്റെ മൊത്തം പ്രശ്നങ്ങളെ പറ്റി മനസ്സിലാക്കണം. പാവപ്പെട്ടവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ മാത്രമല്ല. ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ അവിടെ വിദ്യാഭ്യാസം ഉള്ളവർ തന്നെ വളരെ കുറവാണ്. എൻ്റെ പിതാവ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ ആയിരുന്നു, പിന്നെ വിദ്യാഭ്യാസം ഉള്ളവരാളാണ് നിങ്ങളുടെ പ്രിൻസിപ്പളിന്റെ ഫാദറിൻ്റെ ജോജുകുട്ടി സാറിന്റെ ഭാര്യാ പിതാവ് പഞ്ചായത്ത് ഓഫീസറാണ്, ഞങ്ങളുടെ അടുത്ത പഞ്ചായത്ത് ഓഫീസറാണ്. അങ്ങനെ ഒരു ആ പഞ്ചായത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല വിദ്യാഭ്യാസം ഉള്ളവർ 5-6 പേരെ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. പല ആൾക്കാരും ടൗണിലോട്ട് ചെന്ന ചുവട്ടുകാരുടെ നിയന്ത്രണത്തിലാണ് ടൗൺ നിൽക്കുന്നത്. പിന്നീട് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വന്നു, അത് കഴിഞ്ഞപ്പോൾ തന്നെ ചെന്നപ്പോൾ ഞാൻ പൂഞ്ഞാറ ടൗണിൽ നടക്കുമ്പോൾ ചുവട്ടുകാരൊക്കെ എതിരെ പോകണമെന്ന് അറിഞ്ഞിട്ടില്ല, പിള്ളേരൊക്കെ ഹോട്ട് ഡോഗ് ഒക്കെ കഴിച്ചുകൊണ്ട് ആൾക്കാർ നിൽക്കുന്നു. ഇങ്ങനത്തെ സ്ഥിതിവിശേഷമാണ്. അതാണ് ഈ വികസനം വന്നപ്പോൾ വന്നതിന്റെ ഒരു വ്യത്യാസമാണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം എങ്ങനെ പോകുന്നു, സമൂഹത്തിലെ പ്രത്യേകതകൾ എന്താണ്, പലതരം മനുഷ്യരെങ്ങനെയാണ്, അവനോട് എങ്ങനെ ഇടപെടണം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ സോഷ്യൽ ക്വോഷ്യന്റ് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം IQ ഉണ്ട്, IQ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്, ശരിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതുള്ളൂ. രണ്ടാമത് EQ ഉണ്ട്, നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വിചാരത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക എന്നുള്ളത്, അതിനുള്ള കഴിവാണ് EQ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. SQ നമുക്ക് ഏത് തലത്തിൽ സമൂഹവുമായിട്ട് ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം SQ. നാലാമത്തെ ഒരു കാര്യമുണ്ട് CQ. ഈ CQ എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റി ക്വോഷ്യന്റ്. ഇത് സത്യത്തിൽ പറഞ്ഞാൽ ക്ലാസ്സിലെ അധ്യാപകരാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ക്ലാസ് എടുക്കുമ്പം പിള്ളേരുടെ ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം, അവനൊരു ആകാംക്ഷ, അതായിരിക്കും ക്യൂരിയോസിറ്റി എന്നുള്ളത് മലയാളം. ക്യൂരിയോസിറ്റി ക്വോഷ്യന്റ്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒരു കാര്യത്തെ കുറിച്ച് അറിയണമെന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടായാൽ മാത്രമേ ആ കാര്യത്തെ കുറിച്ച് പഠിക്കൂ. ആ കാര്യത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തെ കുറിച്ച് വീണ്ടും ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പൊ എന്താണ് വക്കീലുമാര് LLB കൊള്ളാമോ എന്നൊരു ക്യൂരിയോസിറ്റി ആകാം. ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായാലേ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കൂ. ആ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അത് നേടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെ പറ്റി വരും. അപ്പൊ ഈ ക്യൂരിയോസിറ്റി ക്വോഷ്യന്റ് CQ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. CQ ക്യൂരിയോസിറ്റി ക്വോഷ്യന്റ്. സത്യത്തിന് ഈ ക്യൂരിയോസിറ്റി ക്വോഷ്യന്റ് ഉണ്ടാക്കാൻ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടത് അധ്യാപകരാണ്. ഇപ്പം അധ്യാപകർ വഹിക്കുന്നുണ്ടായിരിക്കണം, കാരണം പുതിയ രീതിയിൽ ജോലികുട്ടി സാറിനെ പോലെ ഇങ്ങനെ കൺട്രോൾ എക്സാമിനേഷൻ ആയി കാലിക്കട്ട് യൂണിവേഴ്സിറ്റിക്ക് ദൂരമായ പരിചയമുള്ള ഒരാൾ ചെയ്യുമ്പോൾ, അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛനെ പോലെയുള്ള പരിചയ സമ്പന്നരായ ആളുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇവിടെ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ എല്ലാ സാറിനും അതുണ്ടാകണമെന്നില്ല.
ഒരു സാറിന് ക്യൂരിയോസിറ്റി കോഷ്യന്റ് ഒക്കെ ഉണ്ടാക്കുന്നതിൽ വലിയ അല്ലെ ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യുന്നതിൽ സാറ് ശകലം മോശമാണെങ്കിൽ അത് നിങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം. അപ്പൊ ക്യൂരിയോസിറ്റി അത് ഡെവലപ്പ് ചെയ്യണം. ഇതൊന്നും ഇല്ലാതെ എന്ത് കടന്നാലും എന്താ, എനിക്കെന്താണ്, ഇവിടെ എന്ത് നടങ്ങട്ടെ, എന്ത് എനിക്കെന്താണ്, എനിക്ക് സുഖമായിട്ട് ചാപ്പാടം നടക്കണം, സുഖമായിട്ട് ഉറങ്ങുകയും വേണം എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ശരിയായി. അപ്പൊ ക്യൂരിയോസിറ്റി കോഷ്യന്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അടുത്ത ഒരു കോഷ്യന്റ് ഉണ്ട് എ ക്യു എന്ന് പറയാം. അത് ഈ കോവിഡ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഡ്വേഴ്സറി കോഷ്യന്റ് എന്ന് പറയും. നമ്മളിങ്ങനെ ഓരോ ഭാഗം ഓരോ കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പം ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാവും. ചിലപ്പോ ശരി, നല്ല ഒരലക്കെ തേച്ച ഷർട്ടും ഒക്കെ ഇട്ട് രാവിലെ ഒന്ന് ഇറങ്ങിയേക്കാം എന്ന് വെച്ചിരിക്കുമ്പോഴായിരിക്കും ഭയങ്കര മഴ. അപ്പൊ അതൊരു അഡ്വേഴ്സറി കോഷ്യന്റാണ്, അഡ്വേഴ്സറി കോഷ്യന്റാണ്. അല്ലെങ്കിൽ നന്നായിട്ട് ഡ്രസ് ചെയ്തൊക്കെ പോയിട്ട് വരുമ്പോഴായിരിക്കും ഒരു ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്ന് നമ്മളെ മേത്ത് ചെളി തെറിപ്പിച്ചു പോകുന്നത്, അഡ്വേഴ്സറി കോഷ്യന്റാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉടനീളം ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാവും. ഈ പുതിയ മാനേജ്മെന്റ് വിദഗ്ധന്മാർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാര്യം ചെയ്യാനിറങ്ങിയാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 20% സമയം വന്നു. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ JPM കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ടാക്കി. ഇപ്പൊ ഇതുണ്ടാക്കിയിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം, ഈ കോളേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 20% സമയമേ വേണ്ടി വരുള്ളൂ, ബാക്കി 80% ഇതിനുണ്ടാകുന്ന ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചോട്ട് തൊഴിലാളികൾ ഒന്ന് പ്രശ്നം ഉണ്ടാക്കി, അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമായി, അല്ലെങ്കിൽ ഇതിന്റെ സാങ്ഷൻ തരാതെ പഞ്ചായത്ത് ഒന്ന് താമസിപ്പിച്ചു, ഗവൺമെന്റ് അംഗീകാരം തരാതെ താമസിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് ജോലി വേണമെന്ന് പറഞ്ഞ് ചിലപ്പം പ്രശ്നം ഉണ്ടാക്കാം. ഇങ്ങനെ ഏത് കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യം നടപ്പാക്കാൻ 20% മതി, ബാക്കി 20% ഒബ്സ്റ്റക്കിൾസ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നിയമങ്ങൾ ചെലവാക്കുന്നതെന്നാണ് പറയുന്നത്. ഈ AQ എന്ന് പറയുന്ന അഡ്വേഴ്സറി കോഷ്യന്റ് നമ്മൾ വിലയിരുത്തുന്ന ഒരാൾക്ക് പ്രതിബന്ധങ്ങളെ അവസരങ്ങളാക്കി മാറ്റാനായിട്ടുള്ള കഴിവ് എന്തുമാത്രം ഉണ്ടെന്നുള്ളതാണ്. കോവിഡ് വന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം നമുക്ക് അനുകൂലമായിട്ട് അങ്ങനെ മാറ്റാൻ പറ്റും. അതിലാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിത്തിരിച്ച് അല്ലെ, അച്ഛൻ ഇങ്ങനെ കോളേജ് നടക്കാൻ തുടങ്ങി, എന്നാലും നാട്ടിലെ കുറച്ച് തടിമെടുക്കുള്ളവരും കാര്യങ്ങളും ഒക്കെ വന്ന് എന്തെങ്കിലും ഒരു ഉടക്കം പറഞ്ഞുകൊണ്ട് വന്നു, അവരെ കൈകാര്യം ചെയ്ത് കോളേജിന് അനുകൂലമാക്കി മാറ്റാൻ എന്ത് പറ്റും? അതിന് അച്ഛന് കഴിവുണ്ടെങ്കിൽ എന്തുണ്ട്? അഡ്വേഴ്സറി കോഷ്യന്റ്, അച്ഛന്റെ അഡ്വേഴ്സറി കോഷ്യന്റ് വളരെ അഡ്വേഴ്സറി കോഷ്യന്റ് വളരെ ഉയർന്നതാണ്. ഇപ്പം ഞാന് ലോ കോളേജിൽ പഠിച്ചത് ലോ അക്കാദമി ലോ കോളേജാണ്. അപ്പൊ ആ കോളേജിന്റെ പ്രത്യേകത എല്ലാ കാലത്തും ഹൈക്കോടതിയിലെ ഒരു 7 judges ഇപ്പോഴും അത് ആ സ്ഥാപനത്തിൽ പഠിച്ചവരാണ്. മന്ത്രിസഭയിലെ ഒരു 8 mantrimars അവിടെ പഠിച്ചവരാണ്. എല്ലാ കാലത്തും ഒരു 5 to 8 മന്ത്രിമാർ അവിടെ പഠിച്ചിട്ടുള്ളവരാണ്. ഇവരെല്ലാം പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ പ്രിൻസിപ്പൾ നാരായണൻ നായർ സാർ, അതുപോലെ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആളാണ്. ഇപ്പം 95 years. അപ്പൊ സാറിന്റെ പ്രതാപ കാലത്ത് ഒരു കോളേജ് യൂണിയന്റെ സമയത്ത് കോളേജ് യൂണിയൻ ആനിവേഴ്സറി നടക്കുമ്പോൾ ഒരു മദ്യം വെച്ചിട്ട് സാറിനെ ചീത്ത വിളിച്ചു പരസ്യമായി. അപ്പൊ ആളുകളെല്ലാം വിചാരിച്ച് അവൻ മദ്യം കഴിച്ച് ചെയ്തു, ഇതോ ഇനി എന്താണ് അവനെ ഇത് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അവന്റെ ഭാവി തീർന്നു, സംഗതി തീർന്നു, സാർ ഇത്ര സ്വാധീനമുള്ളയാണ്. പിന്നീട് സാർ ഇന്നും ഇതൊരു 30 years നടന്നതാണ്. പിന്നീടുള്ള കാലഘട്ടം മുഴുവനും ഇവൻ സാറിന്റെ ഏറ്റവും വലിയ ആളാണ്. സാറ് ചിന്തിക്കുന്ന വേറൊരു രീതിയിലാണ്. എന്നെ വരാൻ വിളിച്ച് ചീത്ത വിളിക്കാൻ മാത്രം ധൈര്യമുള്ള ഒരുത്തരം നമുക്ക് ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാം എന്നാണ് തീരുമാനിക്കുന്നത്. ഇതാണ് ഈ അഡ്വേഴ്സറി കോഷ്യന്റ് എന്ന് പറയുന്നത്. നമുക്ക് പ്രതികൂലമായ ഒരുപാട് കാര്യങ്ങൾ വരും. ആ പ്രതികൂലമായ കാര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുക, കൺവേർട്ട് ഒബ്സ്റ്റക്കിൾസ് ആയിസ് ഓപ്പർച്യൂണിറ്റീസ്, അതാണ് ഈ അഡ്വേഴ്സറി കോഷ്യന്റിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ഈ അഡ്വൈസറി കോഷന്റ് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സുവർണ അവസരമാണ് ഈ കോവിഡ് കാലം. അതോർത്തോ ഈ കോവിഡ് കാലം ഒരുപാട് ഇതുണ്ട്. ഈ നമുക്ക് വന്ന ഈ കോവിഡ് കൊണ്ടുള്ള പ്രതിസന്ധിയെ നമുക്ക് എങ്ങനെ അവസരമായിട്ട് മാറ്റാം, അതാണ് അഡ്വൈസറി കോഷന്റ്. അപ്പം ഐ ക്യു പറഞ്ഞു, ഇ ക്യു പറഞ്ഞു, എസ് ക്യു പറഞ്ഞു, സി ക്യു പറഞ്ഞു, എ ക്യു പറഞ്ഞു. അവസാനത്തെ ഒരു കാര്യമാണ്, അതാണ് അംബീഷന്റെ കാതൽ എന്ന് പറയുന്നത്. പി ക്യു പാഷൻ കോഷ്യന്റ്. നിങ്ങൾക്ക് ഏത് കാര്യത്തോടാണ് ഒരു അഭിനിവേശം അഭിനിവേശം അല്ലെങ്കിൽ പാഷൻ ഉള്ളത്? ഒരു കലാ കലയോടൊരു പാഷൻ ഉണ്ടെങ്കിൽ അവൻ അവിടെ പോയാൽ രക്ഷപ്പെട്ടെന്ന് വരും, അപ്പോൾ ഒരാട്ടം പിടിക്കാം, ആ രീതിയിൽ പോകണം. ഡോക്ടറാണ് അതിന് പാഷനുള്ളയാൾ അതിന് പോയാലേ പറ്റുള്ളൂ. എനിക്ക് ഡോക്ടറുടെ പോർഷനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്, പക്ഷെ എനിക്ക് ആ പണിക്ക് കൊള്ളിയാൽ അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് പോകാതിരുന്നത് അല്ലെ ശ്രമിക്കാതിരുന്നത്. എൻ്റെ മോളെ അതിന് പറ്റിയാൽ, പക്ഷെ മോനെ പറ്റും, അതുകൊണ്ട് അവന് എം ബി ബി എസിനാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഒരാളുടെ പാഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. മാനേജ്മെന്റ് വിദഗ്ധനാകുക, അത് അതിന് പാഷനുള്ള ആൾക്കേ പറ്റുള്ളൂ. രാഷ്ട്രീയക്കാരനാകും, അതിന് പാഷനായിട്ടേ പറ്റുള്ളൂ. ഈ പലതരം ആൾക്കാരെ സഹിച്ച് ക്ഷമയോടെ കൈകാര്യം ചെയ്തോ കൊണ്ടുപോകണം, അതെല്ലാവർക്കും പറ്റിയല്ല. ചിലപ്പോൾ ബാധരായി ചോദാവും വിളിച്ചേൽപ്പിക്കും, നല്ലൊരു കാര്യം കേട്ട ചെയ്താലും ചീത്തയെ പറയുള്ളൂ. ഇതൊന്നും നമുക്ക് വിഷയമല്ല എന്ന് പറഞ്ഞ് പോകാൻ പറ്റുന്നവരെ രാഷ്ട്രീയത്തെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മക്ക് എന്തിനോടാണ് പാഷൻ എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമ്മുടെ പാഷൻ എന്താണെന്ന് നമുക്ക് സ്വയം കണ്ടെത്താനുള്ള കഴിവ്, അതാണ് പാഷൻ കോഷ്യന്റ്. അപ്പൊ എനിക്ക് ഇവിടുത്തെ ഡിഗ്രി വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു കൂടുതലും, അവരോട് പറയാനുള്ളത് നിങ്ങളുടെ ബുദ്ധി പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പഠിക്കണം ശരിയായ രീതിയിൽ. ഇ ക്യു വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണം. അപ്പൊ ഈ ലൈഫ് സ്കിൽ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ജീവിത വിജയത്തിന് വേണ്ട സ്കില്ലുകളാണ്. അപ്പൊ ഞാൻ സ്കില്ലുകളെ പറ്റി പറഞ്ഞു, അതിന് സോഫ്റ്റ് ഹാർഡ് സ്കില്ല്, ലൈഫ് സ്കിൽ. ലൈഫ് സ്കില്ലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ലൈഫ് സ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ലൈഫ് സ്കിൽസ് ഐഡന്റിഫൈഡ് ബൈ ഡബ്ല്യു എച്ച് ഒ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ലൈഫ് സ്കിൽസ് ഉണ്ട്. അതെന്താണെന്ന് വായിച്ച് മനസ്സിലാക്കണം, കാരണം അതെല്ലാം എന്റെ സബ്ജക്റ്റ് വരുന്ന കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ അതിനെപ്പറ്റി വേറൊരു ക്ലാസ് ജോലി കുട്ടി സാറോ എല്ലാവരും അറേഞ്ച് ചെയ്യുമായിരിക്കും ലൈഫ് സ്കിൽസ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ ഇ ക്യു ശരിയായ രീതിയിൽ വരുള്ളൂ. ഇ ക്യുവായിട്ട് ബന്ധപ്പെട്ട എസ് ക്യു ഉണ്ട്, സോഷ്യൽ കോഷ്യന്റ് ഉണ്ട്, അഡ്വൈസറി കോഷ്യന്റ് ഉണ്ട്, ക്യൂരിയോസിറ്റി കോഷ്യന്റ് ഉണ്ട്, പാഷൻ കോഷ്യന്റ് ഉണ്ട്. ഇത് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മളെ കണ്ടെത്തുക. ഇത് കണ്ടെത്തി ഏറ്റവും അവസാനം നമ്മുടെ പാഷൻ എന്തിനോടാണെന്ന് മനസ്സിലാക്കുക. ആ പാഷനെ ബേസ് ചെയ്ത് വേണം നിങ്ങളുടെ അംബീഷൻ എന്താണെന്ന് തീരുമാനിക്കാൻ. അംബീഷൻ തീരുമാനിച്ചാലും അടുത്ത പ്രശ്നമുണ്ട്. എന്റെ അംബീഷൻ ഒരുപാട് പേരുണ്ട്. നാഷണൽ ഡിഫൻസ് അക്കാഡമി ടെസ്റ്റ് എഴുതി എൻ ഡി എ എഴുതി കയറുക എന്നുള്ളതാണ്. അത് എത്ര പേർക്ക് പറ്റും? ഡോക്ടറാകുക എന്നുള്ളതാണ്, അത് എത്ര പേർക്ക് പറ്റും? അപ്പൊ ഒരിടത്ത് നമ്മൾ പരാജയപ്പെട്ടാൽ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ വറി ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും പറ്റിയ അടുത്തത് എന്താണെന്നുള്ളതിലേക്ക് പോവുക, അവിടെ ചെന്നാൽ മാത്രമേ വിജയിക്കൂ. ഇപ്പൊ ഞാൻ പൊതുവെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ പ്രീ ഡിഗ്രി സമയത്ത്, പ്രീ ഡിഗ്രി അല്ല, ഞാൻ ഒരു എട്ടാം ക്ലാസ് തൊട്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും മറ്റിടത്തും സജീവമായിട്ടുണ്ടായിരുന്നു. അത് വളരെ സജീവമായി. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, അതിൻ്റെതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും പഠനത്തിനെയൊക്കെ കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഇനിപ്പോലും അങ്ങനെ ബാധിച്ചെന്ന് പറയത്തില്ല, ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്താണ്, മാത്തമാറ്റിക്സ് ഫിസിക്സ് കെമിസ്ട്രി ഗ്രൂപ്പ് എടുത്താണ്, പ്രീ ഡിഗ്രി പഠിച്ചത്, പിന്നെ ഫിസിക്സ് ബി എസ് സി എടുത്താണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഫിസിക്സ് ബി എസ് സി കഴിഞ്ഞപ്പോഴത്തേന് അപ്പൊ എന്റെ പിതാവിന്റെ ഒക്കെ ആഗ്രഹം, ഞാൻ ഈ പൂഞ്ഞാറെന്ന് വന്നാലും ഇടവക വരുമ്പോൾ അരുവത്ര ഇടവയായിരുന്നു, കാരണം ഈരാറ്റുപേട്ടയോട് കുറച്ച് ചേർന്നാണ് കിടക്കുന്നത്. അപ്പൊ അരുവത്ര പള്ളി അവിടുത്തെ സ്കൂളിലെ ആദ്യത്തെ ഹെഡ്മാസ്റ്ററാണ് എന്റെ ഫാദർ, പള്ളിക്ക് കോളേജ് ഉണ്ട്. അപ്പൊ ഒരു കോളേജ് ലെക്ചറൊക്കെ ആയിട്ട് കാണണമെന്നുള്ളതാണ് എന്റെ ഫാദറിന്റെ ആഗ്രഹം. പക്ഷെ എനിക്ക് ബി എസ് സി കഴിഞ്ഞപ്പോ എം എസ് സിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, കാരണം ഇങ്ങനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് നിൽക്കുവാണ്. ഞാൻ നിന്ന പാർട്ടികളെ പിള്ളേർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ലക്ഷം വന്നു, ഇങ്ങനെ വന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൽ എൽ പിക്ക് ചെയ്തത്, എൽ എൽ പിക്ക് ചെയ്യുന്നപ്പോൾ എം എൽ എ ക്വാർട്ടേഴ്സ് എം എൽ എയുടെ കൂടെ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്, രണ്ടു കൊല്ലം എം എൽ എ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനത്തെ സാഹചര്യം കൊണ്ടായി എൽ എൽ പിക്ക് പോയി. അപ്പം ഞാൻ പറഞ്ഞത് അപ്പം നമ്മൾക്ക് ഒരു എന്ത് സംഭവിച്ചു,
നേരെ പോയി കോളേജ് ലെക്ചർ ആകുക എന്നുള്ള അതിൽ നിന്നൊരു മാറ്റം വന്നു. അപ്പൊ അന്നേരത്തിന് ഞാൻ സെക്കൻഡ് എൽ എൽ ബി ആയപ്പം കൂടെ പഠിച്ച വേറെ ചില ആൾക്കാർ കോളേജ് ലെക്ചറായി എം എസ് സി പാസ്സായിട്ട്. അപ്പോൾ ഞാൻ എൽ എൽ ബി പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ എൽ എൽ എമ്മിന് പോയി പഠിച്ച് റാങ്ക് മേടിച്ചു, യു ജി സി ഫെലോഷിപ്പ് മേടിച്ചു. അത് കഴിഞ്ഞ് ലോയുടെ തന്നെ ലോ കോളേജല്ല, അതിലും വലിയ ഉദ്യോഗം ഡിപ്പാർട്ട്മെന്റ്, ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ എൽ എൽ എം കാർ മാത്രമാണ്, പി ജി കാർ, എൽ എൽ എം പി എച്ച് ഡി മാത്രമേ ഉള്ളൂ. അവിടെ തന്നെയാണ് ഞാൻ നേരിട്ട് ഉദ്യോഗത്തിൽ കയറുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി, വൈസ് ചാൻസലർ ആയി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വന്നു. ഞാൻ പറഞ്ഞത് നമ്മൾ ഉദ്ദേശിച്ചിടത്ത് ഒരു സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ വേറെ പ്രശ്നം ഒന്നുമില്ല, നമ്മൾ അടുത്ത ഭാഷയിലോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഇവിടുത്തെ കോളേജ് അധ്യാപകനാകാൻ പറ്റിയില്ലെങ്കിൽ ലോ കോളേജ് അധ്യാപകനാകുക എന്നുള്ളൊരു ടാർഗറ്റിലേക്ക് ഞാൻ പോയി. അപ്പൊ പിന്നെ വന്നപ്പോഴേ എനിക്ക് റിസർച്ചിന് കഴിവുണ്ടെന്നൊന്നും ആദ്യ കാലത്ത് അറിഞ്ഞിട്ടില്ല, അത് ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോയപ്പോഴാണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല, കാരണം ഞാനിത് പറയാൻ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയോ തമിഴ്നാട് കേന്ദ്ര ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി, കേരള കേന്ദ്ര ഗവൺമെന്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റി കേരള കേന്ദ്ര ഗവൺമെന്റിന് തന്നെയാണ്, ഒരു സംസ്ഥാനത്ത് ഒരു യൂണിവേഴ്സിറ്റി കേന്ദ്ര ഗവൺമെന്റിനാണ്. അപ്പൊ സെൻട്രൽ യൂണിവേഴ്സിറ്റിയോ തമിഴ്നാട് അവിടുത്തെ പകുതി പിള്ളേർ മലയാളികളാണ്. അങ്ങ് ഈ വേളാങ്കണ്ണിക്കൊക്കെ അടുത്താണ് തിരുവാരൂർ, ഈ വേളാങ്കണ്ണിക്ക് തഞ്ചാവൂരിൽ നിന്ന് പോകുന്ന വഴിക്കാണ് ഈ കോളേജ് യൂണിവേഴ്സിറ്റി. സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ 10-800 സ്ഥലത്തും വലിയ വലിയ സംവിധാനങ്ങളാണ്. അപ്പം അവിടുത്തെ പുതിയ ബാച്ച് പിള്ളേരെ ഈ ഇപ്പം പറഞ്ഞതുപോലെ ഒരു പരിപാടിക്ക് ഒരു മോട്ടിവേഷൻ സ്പീച്ച് നടത്താൻ ഇൻഡക്ഷൻ ആണ് എന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ എന്റെ സ്പീച്ചെല്ലാം കഴിഞ്ഞപ്പം ചില പിള്ളേരെണീറ്റ് ചോദിച്ചു, സാർ ഞങ്ങളിങ്ങനെ എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ടും ഇങ്ങനെ മെഡിക്കൽ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് ഞങ്ങളുടെ രണ്ടു വർഷത്തോളം പോയി, പിന്നെയാണ് ഡിഗ്രി ചെയ്യാവുന്ന ഇപ്പോഴാണ് അത് കഴിഞ്ഞ് ഇവിടെ കിട്ടിയിരിക്കുന്നത്, ഞങ്ങളുടെ ഈ പോയ 2 കൊല്ലത്തിൽ എങ്ങനെയാണ്? അപ്പൊ ഞാൻ പറഞ്ഞ് 2 കൊല്ലം പോയെന്നുള്ളതൊന്നും വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പഠിക്കുക, അതിനെക്കാട്ടിലും വലിയ നിലയിലെത്താം, ഡോക്ടറെക്കാട്ടിലും വലിയ നിലയിലും എത്താം. ഡോക്ടറെക്കാട്ടിലും എത്രയോ വലിയ എന്താണ് എത്രയോ വലിയ കാര്യങ്ങൾ, എത്രയോ വലിയ പദവികളുണ്ട്. ഡോക്ടർ മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, എന്റെ മകനും അതിനാണ് പഠിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിലല്ല, കാരണം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ മന്ത്രിയായ മോശമാണ്, ഹൈക്കോടതി ജഡ്ജിയായ മോശമാണ്, IAS കിട്ടിയ മോശമാണ്, വലിയ ഡോക്ടറായാലും മോശമൊന്നുമില്ല, വളരെ നല്ല കാര്യമാണ് ഇല്ലെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പുരോഗതി ബിഷപ്പായി മോശമാണ്. അപ്പൊ അനേകം ഫീൽഡുകളുണ്ട്. അപ്പൊ നമ്മുടെ പാഷൻ അനുസരിച്ചുള്ള ഒന്ന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ബുദ്ധിപൂർവ്വം അടുത്ത കാര്യം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കുന്നതിൽ അപ്പൊ എനിക്ക് ചെറുപ്പത്തിന് 2 കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്നെ പ്രധാനമായിട്ടും 2 കാര്യത്തിനെ കൊള്ളോളം എന്നായിരുന്നു എന്റെ വിശ്വാസം. ഒന്ന് രാഷ്ട്രീയം, രണ്ടാമത്തെ കാര്യം അധ്യാപന ബുദ്ധി. അപ്പൊ MLA ക്വാർട്ടേഴ്സിലൊക്കെ ഒരു 1.5 കൊല്ലം നിന്നപ്പോ എനിക്ക് മനസ്സിലായി, രാഷ്ട്രീയത്തിലൊക്കെ കൂടുതൽ നിൽക്കാൻ പോയാൽ MLA ആകാൻ പോയിട്ട് കൊള്ളാവുന്ന വീട്ടിൽ നിന്നൊരു കല്യാണം പോലും കഴിക്കാവുന്ന പറ്റാത്ത പരുവത്തെ ഇവരാക്കി തരൂ എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഞാൻ എന്തായാലും ട്രൈക്ക് മാറും. പിന്നെ അവിടെ നിന്നിട്ടില്ല, അവിടെ തീരെ നിന്നിട്ടില്ല, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഞാൻ എൻ്റെ ഒരു വിലയിരുത്തൽ, ചിലപ്പോൾ എൻ്റെ വിലയിരുത്തൽ തെറ്റായിരിക്കാം, വിലയിരുത്തൽ തെറ്റായിരിക്കാം, ഞാൻ അവിടെ നിന്നാൽ ശരിയാകുകയാണെന്ന് മനസ്സിലാവും. എനിക്ക് കൊള്ളാവുന്ന ഫീൽഡാണ്, ഈ സാഹചര്യത്തിൽ അവിടെ നിന്നാൽ ശരിയാകുകയാണെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ വേറൊരു രംഗത്തോട്ട് പോയി. അപ്പൊ എനിക്ക് അധ്യാപകനാണുള്ള കഴിവുണ്ടെന്നായിരുന്നു, പക്ഷെ പിന്നീട് ഇത് വേറെ പല കഴിവുണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്, ഗവേഷണത്തിന് കഴിവുണ്ടെന്ന് മനസ്സിലായി. എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർ അത് വേറൊരു കാര്യമാണ്, ഇപ്പൊ പഠിപ്പിക്കുക എന്നുള്ളതല്ല ജോസൂട്ടി സാർ ഇവിടെ ചെയ്യുന്നതാണ്, എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ആണ്, അത് വേറൊരു കാര്യമാണ്, കൺട്രോൾ ആയിട്ടിരുന്നത് ഓഫ് എക്സാമിനേഷൻ, അത് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു. അപ്പൊ അതില് എനിക്ക് കഴിവുണ്ടെന്നൊക്കെ ഉള്ളത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ, ഈ നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം പെട്ടെന്ന് നടന്നില്ല എന്ന് വെച്ച് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, പിന്നെ നമുക്ക് പറ്റിയത് എന്താണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. പിറ്റേക്ക് ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പഴയ സംഗതി വിട്ടോളും, പിന്നെ അവിടെ നോക്കിക്കൊണ്ടിരുന്നാ പറ്റിയല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാന് രാഷ്ട്രീയം ഉണ്ടായിരുന്നയാളാണ്, പക്ഷെ ഞാന് പിന്നീട് രാഷ്ട്രീയമൊന്നുമായിട്ട് വലിയ കാര്യമായ ബന്ധമൊന്നുമില്ല, ചിലവായിട്ട് സുഹൃത്ബന്ധമുണ്ട്, അല്ലാതെ അവിടെ കയറി ഏതെങ്കിലും ചാനലിൽ കയറി അഭിപ്രായം പറയാനോ വേറെ ഏതെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ അല്ലെ ഏതെങ്കിലും ഒരു കമ്മീഷന് നിയമിച്ചാല് ആരുടെയെങ്കിലും സൈഡ് ചെയ്ത് ചെയ്യാനോ എന്ത് സംബന്ധം ഉണ്ടായാലും ചിലതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ചെയ്യാത്തതുകൊണ്ട് എല്ലാ വിഭാഗം ആൾക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്, കാരണം ഞാൻ അക്കാഡമിക് ഫീൽഡിലോട്ട് പോയി, പിന്നെ നമ്മൾ ഇതിന്റെ അകത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് മോശമാണെന്നോ ജനാധിപത്യത്തിൽ രാഷ്ട്രീയം നല്ല കാര്യം തന്നെയാണ് അവിടെ നിൽക്കുന്നത് മോശമാണെന്നോ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ആരെങ്കിലും അല്ലെ ഞാനിവിടെ വന്ന് എന്താണ് രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ട് പോയെന്ന് ഒരു തരത്തിൽ എത്തി തരിച്ചേക്കരുത്. രാഷ്ട്രീയമൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ നമ്മൾ വേറൊരു ഫീൽഡിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മൾ മറ്റേ ഫീൽഡ് ഉപേക്ഷിക്കേണ്ടി വരും. അതുപോലെ എനിക്ക് നന്നായിട്ട് വീട്ടിലെ മറ്റേ സ്ഥലവും ഒട്ടും മോശമില്ലാത്ത രീതിയിലുണ്ട്, പക്ഷെ അതിലൊന്നും ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല, കാരണം കിട്ടുന്ന ആദായം മതി,
റബ്ബറിൽ നിന്ന് മുഴുവൻ ആദായം കിട്ടണം അല്ലെ, ഒരു സ്ഥലം മാക്സിമം ഉപയോഗിക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് ഇരുന്നെങ്കിൽ ഞാൻ വൈസ് ചാൻസലർ ആകുകയില്ലായിരുന്നു. അപ്പം അവിടെ നിന്നുള്ള വരുമാന ശാലം കുറഞ്ഞിട്ടുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയും. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കണം, പിന്നെ ആ ലക്ഷ്യമായിരിക്കണം. അപ്പൊ അംബീഷൻ തീരുമാനിക്കണം, പിന്നീട് അംബീഷൻ തീരുമാനിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആറ് ക്യൂവിനെ പറ്റി പറഞ്ഞു, അതിലെ പാഷൻ കോഷ്യന്റ് അത് കണ്ടുപിടിക്കണം. എന്നിട്ട് ആദ്യത്തേതിൽ ഇപ്പൊ ഡോക്ടർ എഞ്ചിനീയർ ഒക്കെയാണ് നമ്മൾ ഏറ്റവും ആദ്യ ഘട്ടത്തിലുള്ളത്, പിന്നെ അത് പറ്റിയതുള്ളൂ. അമ്പതാമത്തെ വയസ്സ് ഡോക്ടറാണോന്ന് വെച്ചാൽ പറ്റിയതുള്ളൂ. അത് നടന്നില്ലെങ്കിൽ അടുത്തത് നമുക്ക് ഏറ്റവും പറ്റിയത് എന്താണെന്ന് കണ്ടെത്തുക, പോവുക. എനിക്ക് തോന്നുന്നത് ഇവിടെ പഠിക്കുന്നവരൊക്കെ ഇപ്പം ഡോക്ടർ എഞ്ചിനീയർ ഘട്ടം കഴിഞ്ഞവരാണ്, കാരണം പ്ലസ് ടു കഴിഞ്ഞിട്ട് വന്നവരല്ലേ. ഡോക്ടർ എഞ്ചിനീയറെ പറ്റി ഇനി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് പറ്റിയത് എന്താണ്? ഇപ്പൊ മെഡിക്കൽ ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ റിസർച്ച് ഉണ്ട്, ബയോടെക്നോളജി വേണമെങ്കിൽ എടുത്ത് പഠിക്കാം, മൈക്രോ ബയോളജി വേണമെങ്കിൽ എടുത്ത് പഠിക്കാം, പല രീതിയിൽ പഠിക്കാം. ഇപ്പം തന്നെ ആ രീതിയിലുള്ള കോഴ്സുകൾ എടുക്കുക, പോവുക, അങ്ങനെ ഉള്ളൂ. അപ്പൊ എഞ്ചിനീയറിംഗ് ആണെങ്കിലും ആ രീതിയിലുള്ളതാണ്, ടെക്നോളജി ആയിട്ട് ബന്ധപ്പെട്ട ഡിഗ്രി കോഴ്സുകളും ഉണ്ട്, ഇല്ല കമ്പ്യൂട്ടർ ഉണ്ട്, എം സി എ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരു ചാൻസ് പോയി എന്ന് വെച്ച് ഒരിക്കലും നിങ്ങൾ നിരാശരായിട്ട് കഴിക്കരുത്, നിരാശരായിട്ട് ഇരിക്കരുത്. അത് കഴിയുമ്പോൾ അതാണ് ഇപ്പം ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ എൽ എൽ ബിക്ക് അപ്പൊ അത് ലോ പഠിക്കുന്നവർക്ക് മാത്രം ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ പ്രീ ഡിഗ്രി കഴിഞ്ഞു ക്ലാറ്റ് എഴുതി, അല്ലെങ്കിൽ അന്നാണ് എൽ എൽ ബിക്ക് ചേരാൻ പറ്റില്ല, ഡിഗ്രി കഴിഞ്ഞു എൽ എൽ ബിക്ക് ചേരാം. ഡിഗ്രി കഴിയുമ്പോൾ കൂടുതൽ ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ എം ബി എക്ക് വേണേ പോവാം, പിന്നെ വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോവാം. അപ്പൊ ഡിഗ്രി കഴിയുമ്പോൾ പല ഓപ്ഷൻ ഉണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതലൊരു എന്താണ് കരിയറിന്റെ അകത്ത് ഒരുപാട് ഡൈവേഴ്സിറ്റി വരുന്നത് ഡിഗ്രി കഴിഞ്ഞവർക്കാണ്. കാരണം ഏത് ഡിഗ്രി ആയിക്കോട്ടെ, അത് കഴിഞ്ഞവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ ലാംഗ്വേജ് തന്നെ എടുത്ത് വേണമെങ്കിൽ പഠിക്കാം, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് വേണേ പോവാം, മലയാളത്തിന് വേണേ പോവാം. അപ്പൊ ആ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ ഡിഗ്രിക്ക് പഠിക്കുന്നതെന്ന് വെച്ച് നമ്മൾ എന്താണ് അത് ചില പേരൻസിനൊക്കെ വരുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, അയ്യോ വേറെ ഒന്നിനും പോയില്ല ഡിഗ്രിക്കാ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ ഇതിനെപ്പറ്റി ഒന്നും ധാരണയില്ലാതെ ഈ വഴിയരികിൽ നിന്ന് സംസാരിക്കുന്നവർ പറയുന്നതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവരിതിനെപ്പറ്റി അറിയാഞ്ഞിട്ട് പറയുന്നതേ ഉള്ളൂ. ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഡിഗ്രി നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിച്ചാൽ മതി, ഈ സമയത്ത് നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തണം, അതിന് സൗട്ട് അനാലിസിസ് നടക്കണം, സ്ട്രെങ്ത് വീക്ക്നെസ് ഓപ്പർച്യൂണിറ്റി സ്ട്രെങ്ത്സ് അത് മനസ്സിലാക്കണം. ഇ ക്യു ഐ ക്യു എസ് ക്യു എ ക്യു സി ക്യു പി ക്യു അത് നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കരിയറിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളതേ ഉള്ളൂ, തെരഞ്ഞെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെയും വലിയ പോരാട് എൽ എൽ ബി പാസ്സായി, പിന്നെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. എൽ എൽ ബി പാസ്സായാണ് വേണ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാം, വേണ ടെസ്റ്റ് എഴുതി മജിസ്ട്രേറ്റ് ആയിട്ട് വളരെ ചെറുപ്പത്തിലേ പോകാം, 24-ാമത്തെ വയസ്സിലൊക്കെ 25 വയസ്സിലൊക്കെ വേണം മജിസ്ട്രേറ്റ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വേണേ പോവാം. കോർപ്പറേറ്റ് ഫേംസിൽ ക്യാമ്പസിൽ നിന്ന് തന്നെ റിക്രൂട്ട് ചെയ്ത് വലിയ ശമ്പളത്തിൽ ഉദ്യോഗത്തിന് കൊണ്ടുപോകും, അതിന് പോകാം. ബാങ്കുകളിലൊക്കെ ലോ ഓഫീസറുണ്ട്, അതിന് പോകാം. ഗവൺമെന്റിൽ തന്നെ ഉദ്യോഗമുണ്ട്, കൊമേഴ്സ്യൽ ടാക്സ് ഓഫീസർ, അതിലൊക്കെ ഇപ്പം മറ്റേ എം കോംകാർക്കും കൂടെ അവസരമുണ്ട്. അങ്ങനത്തെ പല ഉദ്യോഗം, മുനിസിപ്പാലിറ്റി സെക്രട്ടറി, ഇങ്ങനെ പല ഉദ്യോഗങ്ങൾ ഗവൺമെന്റിൽ തന്നെ ഉണ്ട്. സിവിൽ സർവീസ് വേണം എടുക്കാം, ഇങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ലോയൊക്കെ പോലെയുള്ള ഒരു പ്രൊഫഷൻ തെരഞ്ഞെടുത്താൽ തന്നെ അതിലൊരുപാട് ഓപ്ഷൻ ഉണ്ട്. മാനേജ്മെന്റ് അവിടെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇന്നത്തേത് കൊണ്ട് അവസാനിച്ചു എന്ന് പറഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമില്ല, അടുത്ത അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പം നമ്മൾ അംബീഷൻ തീരുമാനിക്കുന്നതിൽ നമ്മുടെ പാഷൻ പ്രധാനപ്പെട്ട ഘടകമാണ്. അതാണ് ഞാൻ സ്ട്രെസ് ചെയ്ത് വീണ്ടും പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിജയിച്ചതിന്റെ കാര്യം, എനിക്ക് ഇതിൻ്റെ അകത്ത് പാഷൻ ഉണ്ടായിരുന്നു, രാഷ്ട്രീയത്തിൽ പാഷൻ ഉണ്ടായിരുന്നത് പറ്റിയാണെന്ന് തീരുമാനിച്ച് അവിടെ വിട്ടു. പിന്നെ അങ്ങോട്ടെങ്കിൽ ഇനി തിരിഞ്ഞു നോക്കിയാൽ ഇനിയും പോവുകയില്ല, കേട്ടോ. പെൻഷൻ പറ്റിക്കഴിഞ്ഞ് രാഷ്ട്രീയം ഒന്ന് തന്നെ അത് ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു രാഷ്ട്രീയക്കാരായിട്ട് ഒരു കാലത്ത് തന്നെ കാണുകയില്ല, കാരണം അത് വിട്ടു. അവരെല്ലാമായിട്ട് വലിയ സുഹൃത്ബന്ധമുണ്ട്, അതില്ലെന്നല്ല പറയുന്നു, അത് അവിടെ വിട്ടു കിടന്നു. അപ്പം നമ്മുടെ പാഷൻ അനുസരിച്ചുള്ള വേണം നമ്മൾ അംബീഷൻ രൂപീകരിക്കുക. അംബീഷൻ രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കണം, അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കണം. നമ്മളൊരു ലക്ഷ്യത്തിന് പോകുന്നതിന് ശേഷം ശരി അടുത്ത തവണ ഇവിടെ അസംബ്ലിയിലും കൂടെ മത്സരിച്ചേക്കാം, അല്ലെ അടുത്ത തവണ പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ ഒന്ന് നോക്കിയേക്കാം എന്നൊന്നും വിചാരിച്ചാൽ ശരിയായി. പഞ്ചായത്ത് പ്രസിഡന്റാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രീതിയിലുള്ള അംബീഷനോട് കൂടിയിട്ട് ആ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. എങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിൽ പോയി സെമിനാരിൽ ചേർന്നേക്കാം എന്നുള്ള രീതിയിലൊന്നും ചെയ്തേക്കണം. അതിന് പറ്റിയ അതിന്റെ ഭാഷയും മറ്റു കാര്യവും ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിലുള്ള തീരുമാനം എടുക്കാവുള്ളൂ. അതൊക്കെ ഏർലി സ്റ്റേജിൽ എടുക്കേണ്ടതാണല്ലോ. അതിനെപ്പറ്റി ഇത് ചെയ്യണം.
പിന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കണ്ടംപററി സിറ്റുവേഷൻസിനെ പറ്റി വിലയിരുത്തണം. ഇപ്പൊ പലപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഒരു കാലഘട്ടത്തിലേ വരുള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ തിരുവല്ല സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ മലേഷ്യക്കൊക്കെ പോയി. മലേഷ്യ, സിംഗപ്പൂർ, ഇടുക്കി, കോട്ടയത്തൊന്നും അധികം പോയില്ല. ആ പോയവര് പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോ അവിടെ ജീവിച്ചവർക്കൊക്കെ വേണമെങ്കിൽ ഇംഗ്ലണ്ടിലോട്ട് പോകാനുള്ള അവസരം കിട്ടും, വേണമെങ്കിൽ ഇന്ത്യയിലോട്ട് പോകും, അല്ലെ അവിടെ ജീവിച്ച പല ഓപ്ഷൻ ഉണ്ടാണ്. അങ്ങനെ ഇംഗ്ലണ്ടിൽ പോയി ബ്രിട്ടീഷ് പൗരന്മാരായിട്ടൊക്കെ മാറിയിട്ടുള്ളവരുണ്ട്. ആ കാലഘട്ടത്തിലാണ് ആ ഓപ്പർച്യൂണിറ്റി ഉണ്ടായത്. ഈ ശ്രീലങ്കയിലെയും മലേഷ്യയിലെയും സിംഗപ്പൂരിലെയും ഒക്കെ ഏറ്റവും വലിയ പോപ്പുലേഷനാണ് തമിഴ് പോപ്പുലേഷൻ. ഈ തമിഴ് പോപ്പുലേഷൻ എങ്ങനെയാണ് ഉണ്ടായത്? ബ്രിട്ടീഷുകാരെ പഠിച്ച സ്ഥലത്ത്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മദ്രാസിന്റെ ഒക്കെ പ്രദേശത്ത് നിന്ന് റബ്ബർ തോട്ടത്തെ കൂലിപ്പണിക്ക് കൊണ്ടുപോയവരാണ്. കൂലിപ്പണിക്ക് പോയവരാണ്. അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടി. അന്നാലും തന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണം വിട്ടിട്ട് പോയി. അത് കഴിഞ്ഞപ്പോ തന്നെ ആ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു എലൈറ്റ് ക്ലാസ് ആയിട്ട് അവരുടെ മക്കൾ മാറി. അപ്പൊ കുടിയേറ്റത്തിനുള്ള ഓപ്പർച്യൂണിറ്റി അത് ഓരോ കാലഘട്ടത്തിലും ഉണ്ടാവുന്നു. ഗൾഫിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി, ഇപ്പൊ തന്നെ കാനഡയിലേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി, ഇതൊക്കെ ഈ കാലഘട്ടത്തിലെ പ്രത്യേകതയാണ്. എന്ന് പറഞ്ഞതുപോലെ ഏത് ജോലിക്കാണ് ഈ കാലഘട്ടത്തിൽ കൂടുതൽ അവസരങ്ങളുള്ളത്, നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഭാഷ അനുസരിച്ചാണെ പോലും ഏതിനാണ് അവസരമുള്ളത്? അതിൽ തന്നെ ഇപ്പം നമുക്ക് വിദേശത്ത് പോകാൻ താല്പര്യം ഉണ്ടല്ലേ പോകാവുള്ളൂ. ഇപ്പൊ എൻ്റെ കളിക്കൂട്ടുകാർ മുഴുവൻ അമേരിക്കയിലാണ് കേട്ടോ, തൊട്ടടുത്ത വീട്ടില്. എൻ്റെ സിസ്റ്റർ അമേരിക്കയിലാണ്. എങ്കിൽ പോലും സിസ്റ്ററൊക്കെ 71 അമേരിക്കയ്ക്ക് പോയതാണ്, കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പം ഈ പക്ഷെ ഞാൻ അമേരിക്കയ്ക്ക് പോയിട്ടില്ല, കാരണം എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അമേരിക്കയ്ക്ക് പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അവിടെ പോയി ജീവിക്കാം എനിക്ക് താല്പര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒരുതരം പാഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് പറ്റുന്നതാണെന്ന് തോന്നിയാൽ മാത്രമേ നമ്മൾ പോകാവുള്ളൂ. എന്താണേലും നമ്മുടെ കണ്ടംപററി സിറ്റുവേഷനെ പറ്റി നമുക്കൊരു ധാരണ വേണം. നമ്മുടെ നിലവിലിരിക്കുന്ന ഈ സാഹചര്യം എന്താണ്, ഈ സാഹചര്യങ്ങളും കൂടെ മനസ്സിലാക്കി വേണം നമ്മുടെ കരിയർ എന്താണെന്ന് തീരുമാനിക്കുക. അതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം നമ്മുടെ മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കാം. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഈ അത് ഈ ലൈഫ് സ്കില്ലിൽ വരുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഡിസിഷൻ മേക്കിംഗ്. പലതുണ്ട്, ക്രിട്ടിക്കൽ തിങ്കിങ്, ക്രിയേറ്റീവ് തിങ്കിങ്, ഇങ്ങനെയൊക്കെ പല സെൽസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഡിസിഷൻ മേക്കിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. കൃത്യമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം. നമുക്ക് എല്ലാ ദിവസവും ഒരു 100-150 ഡിസിഷൻ എങ്കിലും എടുക്കേണ്ടി വരും. എപ്പം കുളിക്കണം, ഏത് ഷർട്ട് ഇടണം. ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഏത് ഷർട്ട് ഇടണമെന്ന് തീരുമാനിക്കാൻ അരമണിക്കൂർ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഷർട്ട് എടുത്തു മാറ്റി വെച്ചു, പിന്നെ ഒന്ന് ചെയ്തു മാറ്റി വെച്ചു, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ ഷർട്ട് ഇടാനൊക്കെ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് വല്ല ഒരു 2-3 ഒരു കൂടുതൽ 10 സെക്കൻഡ് കൂടുതലൊന്നും എടുക്കരുത്. ഏത് ഷർട്ട് ഇടണമെന്ന് തീരുമാനിക്കാൻ എനിക്കൊരു ദിവസം അരമണിക്കൂർ. എന്താണേലും നിങ്ങൾക്ക് ഡിസിഷൻ മേക്കിങ്ങിനുള്ള കഴിവുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസിഷൻ മേക്കിംഗ്. പലരോട് ചോദിക്കാം, അഭിപ്രായം തേടാം, പലത് ചെയ്യാം. നിങ്ങളുടെ ഡിസിഷൻ നിങ്ങൾ തന്നെ എടുക്കണം. വേറൊരാളുടെ പ്രധാനപ്പെട്ട, നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, നിങ്ങൾ തന്നെ ഡിസിഷൻ എടുക്കണം. അല്ലാത്തപ്പം ചില കാര്യമുണ്ട്, ഏത് ഡിസിഷനും വേണേല, ഏത് ഡിസിഷനും വേണേ ആരും എടുത്തോട്ടെ. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി നടത്തുന്നു, അതിന് പന്തലിടുന്നതിന്റെ മുകളിൽ പരമ്പിടണോ പടുത ഇടണോ എന്നുള്ളതില് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു താല്പര്യം, ഞാൻ അഭിപ്രായം പറയാറില്ല. പള്ളി പെരുന്നാളിന്റെ പന്തലിടുന്നു, പടുതാ വേണോ പരമ്പ് വേണോ എന്ത് കിട്ടോളാൻ പറയുള്ളൂ. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഡിസിഷൻ മേക്കിംഗ് നമ്മൾ പോകരുത്. നമുക്ക് ആവശ്യമുള്ള കാര്യത്തിൽ നമ്മൾ തന്നെ ഡിസിഷൻ എടുക്കണം. നമുക്ക് ആവശ്യമുള്ള കാര്യത്തിൽ നമ്മൾ തന്നെ ഡിസിഷൻ എടുക്കണം. അത് ഞാൻ ആവർത്തിച്ച് പറയും, ആ ഡിസിഷൻ മേക്കിംഗ്. പിന്നെ ഈ നമ്മൾ ഏത് കാര്യത്തിലേക്ക് കടന്നാലും ഈ മനുഷ്യന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതിൽ 3 കാര്യമുണ്ട്. അല്ലെ, മനുഷ്യന്റെ ആക്ടിവിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ അതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം, പിന്നെ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാം. കൊഗ്നിഷൻ, ക്രിയേഷൻ, കമ്മ്യൂണിക്കേഷൻ. ഈ കൊഗ്നിഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചിന്തയാണ്. നമ്മൾ ആലോചിച്ച് കറക്റ്റ് ആയ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പോകണം ഏത് കാര്യത്തിൽ. കൊഗ്നിഷൻ എപ്പോഴും വേണം. ക്രിയേഷൻ വേണം.
ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കുണ്ടാകണമെന്നില്ല, ചില ക്രിയേഷൻ മനസ്സിലായിരിക്കും നടക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യം പണി ഉയർത്തിക്കൊണ്ട് വരണം. അത് ഏത് കാര്യത്തിനും വേണം. കൊഗനിഷൻ കഴിഞ്ഞെന്ത് വേണം? ക്രിയേഷൻ വേണം. ഇപ്പൊ സംസാരിക്കുന്നിടത്താണെങ്കിൽ ആദ്യം കൊഗനിഷൻ നടക്കണം, ചിന്തിക്കണം. അത് കഴിഞ്ഞ് എന്ത് വേണം? ക്രിയേഷൻ വേണം. എങ്ങനെ പറയണം, ഏത് രീതിയിൽ പറയണം എന്നതിനെപ്പറ്റി ഒരു കാരണം വേണം. ഒരുപാട് വേണമെന്നല്ല, ഞാനിപ്പം സംസാരിക്കാം ഇത്ര 7-8 ഇങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറൊന്നും ചെയ്തിട്ടില്ല, ഇത് സംസാരിക്കും. പക്ഷെ അത് ചെയ്തിട്ടുണ്ട്, വേറൊരു സ്ഥലത്താണ്, വേറൊരു രീതിയിലായിരിക്കും സംസാരിക്കുന്നത്, ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട്, പല രീതിയിൽ സംസാരിക്കും. അപ്പൊ കോഗ്നിഷൻ വേണം, ക്രിയേഷൻ വേണം, കമ്മ്യൂണിക്കേഷൻ വേണം. പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഓറൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ടെക്നിക്സ് നിങ്ങൾ പഠിച്ചെടുക്കണം. അപ്പൊ നിങ്ങൾ റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ മോശമാണെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്യണം, അത് ഏത് കാര്യത്തിന് ആവശ്യമാണ്. ഓറൽ കമ്മ്യൂണിക്കേഷൻ മോശമാണെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്തെടുക്കണം. അത് നിങ്ങൾ ഏത് തൊഴിലിനാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ പദ്ധതി എന്നുള്ള രീതിയിൽ ഇക്കാര്യങ്ങൾ പ്ലാൻ ചെയ്തിടക്കണം. മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. കൊഗനിഷൻ ഉണ്ട്, ക്രിയേഷൻ ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. 3 C ഉണ്ട്: കൊഗനിഷൻ, ക്രിയേഷൻ, കമ്മ്യൂണിക്കേഷൻ. സോ പ്രോപ്പർ കൊഗനിഷൻ, പ്രോപ്പർ ക്രിയേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, ഇത് ലൈഫിലെ സക്സസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം അവസാനിപ്പിക്കുന്നു. ഇനി ഒരു 10-25 മിനിറ്റോളം നമുക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ ഉത്തരം പറയാം. Hi all. If you have some questions, you can ask your questions using your chat box. I'll repeat the question with our honorable speaker. Hi sir. എന്റെ ക്വസ്റ്റ്യൻ ഇതാണ് സർ. ഇപ്പം ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്, അപ്പം അറിയാം ഇവിടെ വരെ എത്തിയപ്പം ഒരുപാട് പ്രോബ്ലംസിനെ സർ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ തന്നെ നിന്ന് ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഓവർകം ചെയ്തിട്ടാണ് സർ ഇത്രയും വലിയൊരു പൊസിഷൻ ഇപ്പൊ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലൈഫിലും അതുപോലെ പ്രോബ്ലംസ് വരുമ്പോൾ നമുക്ക് ഓവർകം ചെയ്യാനായിട്ടുള്ള ചില ടിപ്സ് പറഞ്ഞു തരാമോ? തീർച്ചയായിട്ടും. അതിലൊന്നാമത്തെ കാര്യം, ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ശാന്തമായിട്ടിരിക്കുക. ഈ പഴയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരസിംഹ റാവുവിനെ പറ്റി പറയും. അദ്ദേഹം ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം അങ്ങ് വെയിറ്റ് ചെയ്തിരിക്കും. ചിലപ്പോൾ ചില പ്രോബ്ലം തന്നെ സോൾവ് ചെയ്യും. നമ്മളൊന്ന് വിചാരിച്ചോ, നമ്മൾ ചിലയിടത്ത് വരുന്ന പ്രശ്നം ചില ആളുകൾ നമ്മളെ സംഘടിതമായിട്ട് എതിർക്കുന്നിരിക്കാം. അപ്പൊ ചിലപ്പം നമ്മൾ ശകലനേരം എതിർക്കാൻ നിൽക്കുന്നവർ രണ്ട് ഗ്രൂപ്പായെന്ന് വരും. പലർക്കുമുള്ള കുഴപ്പം അതിനെ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, സഡനായിട്ട് റിയാക്ട് ചെയ്യും. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഞാൻ എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള പല പ്രോബ്ലത്തിൽ ഫേസ് ചെയ്തിട്ടുള്ളത് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്, ഒന്ന് ശാന്തമായിട്ട് ഇതിനെ നേടും. അത് എപ്പോഴും, ഞാൻ പണ്ട് കാര്യവട്ടം ക്യാമ്പസിലുള്ളപ്പോൾ അവിടെ വരുന്നത് മുഴുവൻ LLB പാസ്സായവർ LLM പഠിക്കുന്നവരാണ്. അവരെല്ലാവരും ഇന്ന് ലോ കോളേജ് ഒരു 60-70% ലോ കോളേജ് ടീച്ചേഴ്സാണ്. മിക്കവാറും എല്ലാ പ്രിൻസിപ്പൾസും എൻ്റെ സ്റ്റുഡൻസായ ലോ ഡിപ്പാർട്ട്മെന്റ് ഹെഡ്സ് അതെ. ഇവിടെ യൂണിവേഴ്സിറ്റി തന്നെ 60% പിള്ളേർ എൻ്റെ സ്റ്റുഡൻസ് ആണ്. അവരൊക്കെ ഫെയർവെല്ലിന് എന്നെ പറ്റി തന്നെ പറയാനുള്ള ഒരു കാര്യമാണ്, ഭൂമി
പളരുമെന്ന് പറഞ്ഞാൽ പളരട്ടെ എന്നൊരു ലൈനിൽ ഇരിക്കും. നമ്മൾ ശാന്തമായിട്ട് കാര്യങ്ങളെ നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കോഷ്യന്റ് ശ്രദ്ധിച്ച് പറഞ്ഞത്. ഈ ക്യൂവിന്റെ ഭാഗവാദം, ഈ ക്യൂ കുറവായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റിയ അല്ലെ. നമ്മളെ ഒരുത്തം ചീത്ത വിളിച്ചിട്ട് പോട്ടെ എന്ന് വെച്ചേക്കാം. എന്ന് മാത്രമല്ല ഞാൻ എപ്പോഴും പറയും, വേണം നേരം വെളുക്കുവോളം ചീത്ത വിളിച്ചു, എനിക്കൊരു വിരോധമില്ല. ഇങ്ങനെയൊക്കെ പറയും പിന്നെ ആരും ചീത്ത വിളിക്കാൻ വരികയാണ്. നമ്മൾ മൈൻഡ് ചെയ്യല എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങൾ പല കാര്യങ്ങളും എത്തും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, നമ്മൾ ഈ പ്രതിസന്ധികൾ ഇപ്പം നമുക്കെതിരായിട്ടാവുന്ന വരുന്നതെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചില ആളുകളോട് പിന്നെ ആളുകളെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്യും. ഇപ്പൊ ഞാനിവിടെ ന്യൂയോർക്ക് വന്നതിന് ശേഷം ആദ്യം വന്നൊരു പ്രശ്നമാണ്, ഇവിടെ കുറച്ച് ഈ ഫ്ലക്സ് ഉപയോഗിക്കുന്ന ചില ശീലമുണ്ട്. ഞാൻ എല്ലാവരും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി സസ്പെൻഡും ചെയ്തു. ഈ പറയുന്ന പോലെ ശുപാർശകൾ വന്നു. അത് ഞാൻ മൂന്ന് പേരെ, ഇപ്പൊ വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ വലിയ പൊസിഷൻ ഉള്ള ഒരാളാണ്, വൈസ് ചാൻസലർ മൂന്ന് പേരെ നേരിട്ട് കണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അവരെന്നെക്കാട്ടും വലിയ ആൾക്കാരായിട്ടുള്ളൂ. ഓപ്പോസിഷൻ ചെന്ന് കണ്ട് ഞാൻ സംസാരിച്ചു. എനിക്ക് ജനത ചെയ്ത നടപടിയിൽ നിന്നും മാറാൻ പറ്റിയാൽ, അപ്പം ഒന്ന് നമ്മുടെ ആ പബ്ലിക് റിലേഷൻസ് ഉപയോഗിക്കുക, രണ്ട് അവരെ കൺവിൻസ് ചെയ്യിക്കുക. ഇങ്ങനത്തെ സംഗതിയാണ് ഈ എതിർപ്പ് എന്ന് പറഞ്ഞതിനെ സോൾവ് ചെയ്യാനായിട്ടുള്ളത്. രണ്ടാമത്തെ സംഗതി, നമ്മുടെ പ്ലാനിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ശരിയായ പ്ലാനിങ് ആണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാതെ തന്നെ ഇരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട് പ്ലാൻ ചെയ്യാനാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മളൊരു വേർഡിങ്ങില് എന്താണ് ഒരു കാര്യത്തിൽ പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ അപകടമായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കാതിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞുകൂടെ, ഞാൻ ആദ്യം ട്രെയിൻഡ് മാൻ പവർ എന്ന് പറഞ്ഞിട്ട് തിരുത്തി ഹ്യൂമൻ പവർ എന്നാക്കി. ചില സ്ഥലത്ത് മാൻ പവർ എന്ന് പറഞ്ഞാൽ തന്നെ ചില ആൾക്കാർ വടി പോലെ എഴുന്നേറ്റ് എന്ന് പറയും. അത് ജെൻഡർ ബയസ് ആണ് ആ വാക്ക്. ജനറലി ന്യൂട്രൽ ആയിട്ടുള്ള വാക്ക് പറയണം എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗവും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഞാൻ ഈ പറഞ്ഞ അഡ്വൈസറി ക്വസ്റ്റ്യൻ ആണ്. അത് എനിക്ക് കൂടുതലും ഒരുപാട് കിട്ടിയിട്ടുള്ളത് എന്റെ ഗുരുനാഥനായ നാരായണൻ നായർ സാറിന്റെ കയ്യിൽ. ഏത് പ്രതികൂല സാഹചര്യത്തെ നമുക്ക് ശ്രദ്ധിച്ച് അനുകൂലമായിട്ട് മാറ്റും? ഓരോ പ്രതികൂല സാഹചര്യത്തിൽ ഇപ്പം ഈ കോവിഡില് ഇപ്പൊ ഇരിക്കുന്ന സമയത്ത് ഞാനിരുന്ന് ഒരുപാട് വായിച്ചു തീർത്തു. ഒരുപാട് കാര്യങ്ങൾ വായിക്കാനും ഇക്കാര്യത്തിനൊക്കെ അവസരം കിട്ടി. കാരണം എന്നാന്ന് വെച്ചാൽ വേറെ വലിയ ജോലികളൊന്നും ഇല്ല. പിന്നെ അല്ലാത്തതിനൊപ്പം പ്രധാന അടുത്ത അവസരമാണ്. ഞാൻ ആദ്യം എല്ലാം പാസ്സായി. അന്ന് ഈ ലോ കോളേജ് ലെക്ചറർ വിളിക്കുന്ന സമയമാണ്. അപ്പൊ എല്ലാം അന്ന് ഈ ഫസ്റ്റ് ക്ലാസ് ഒന്നും ആദ്യം കിട്ടിയാല്. അപ്പൊ അതുവരെ ഉള്ളതില് രണ്ട് ഫസ്റ്റ് ക്ലാസ്സുകാരെ ഉള്ളൂ. ഇപ്പൊ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നുള്ള ഉറപ്പാണ്. റാങ്ക് എന്നുള്ളതിൽ ഫസ്റ്റ് ക്ലാസ് റാങ്കും കാണുമെന്ന് ഉറപ്പാണ്. മറ്റേ റാങ്കുകാരെ കാണും ഫസ്റ്റ് ക്ലാസ്സുകാരൻ. അപ്പൊ ഗവൺമെന്റിൽ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് പി എസ് സിയുടെ ലാസ്റ്റ് ഡേറ്റ് ആക്കി മാറ്റി. ചില ആൾക്കാർ മനഃപൂർവ്വം ചെയ്താൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയത്. അപ്പൊ എനിക്ക് ആ ചാൻസ് നഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ശാന്തമായിട്ടിരുന്ന് യു ജി സി ടെസ്റ്റ് എഴുതി ഇത് കിട്ടി. ഞാൻ പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്നു. പക്ഷെ ആ പി എസ് സി വിളിച്ചോടെ കേസ് കാരണം പിന്നെ ഞാൻ യൂണിവേഴ്സിറ്റി ഉദ്യോഗത്തിനും വലുതാ. ആ ഉദ്യോഗത്തിൽ കയറുന്ന സമയത്ത് തന്നെ അന്ന് അപ്ലൈ ചെയ്തവർക്കും കയറാൻ പറ്റുള്ളൂ. അവരെല്ലാം 55-ാമത്തെ വയസ്സ് റിട്ടയർ ചെയ്ത് പോയി. ചിലർ ചുരുക്കം ചിലർ 56-ാമത്തെ വയസ്സിലും. ഞാൻ 60 വയസ്സ് റിട്ടയർമെന്റ് ഉള്ള ഒരു സ്ഥലത്താണ് ജോലി കയറിയത്. അവിടെ ഇരുന്ന് വീണ്ടും സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി. അവിടെ 65-ാമത്തെ വയസ്സാണ് റിട്ടയർമെന്റ് ഏജ്. അപ്പം അങ്ങനത്തെ എന്താണ് അവരുടെ സർവീസ് കൂട്ടിക്കഴിഞ്ഞാൽ 10 കൊല്ലത്തെ അഡ്വാൻറ്റേജ് കിട്ടി. അപ്പം ഒരവസരം നഷ്ടപ്പെട്ടാൽ കൂടായിട്ട് ഇരിക്കും. ഈ പലർക്കുമുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ചീത്ത വിളിച്ച് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്ന് രാഷ്ട്രീയക്കാരാണെന്ന് പറയും, മറ്റൊരാളെന്ന് പറയും. ഇപ്പൊ രാഷ്ട്രീയക്കാരാണ്, ആ സാഹചര്യം കുറച്ച് കഴിയുമ്പോൾ മാറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശാന്തമായിട്ടിരുന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ്. ശാന്തമായിട്ടിരുന്ന് ജോലി ചെയ്താൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ പറ്റൂ എന്നുള്ളതാണ് എന്റെ അനുഭവം. Thank you, sir. Sir, അടുത്ത question. BCom or BBA പഠിച്ചൊരു സ്റ്റുഡന്റ് LLB ക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്? ഇപ്പൊ LLB ക്ക്
ബികോം ആണെങ്കിലും ബി ഏത് ഡിഗ്രി ഉള്ള ആൾക്കും 3 ഇയർ അല്ലെങ്കിൽ തരാം. ഈ നാഷണൽ യൂണിവേഴ്സിറ്റീസ് ഇപ്പം ന്യൂയോർക്ക് പോലെയുള്ള സ്ഥാപനങ്ങളിൽ 5 ഇയർ LLB കോഴ്സാണ് ഉള്ളത്. അല്ലാത്ത ഒരെണ്ണമുണ്ട് NLU ഡൽഹി, നാഷണൽ ലോ യൂണിവേഴ്സിറ്റി ഡൽഹി, 3 ഇയർ കോഴ്സ് ഉണ്ട്. പക്ഷെ അവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഉള്ള ഒരു അവസരം മാത്രമായതുകൊണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന എൻട്രൻസിന് 3 ഇയർ LLB എൻട്രൻസ് പരീക്ഷ എഴുതണം. എൻട്രൻസ് പരീക്ഷ എഴുതി അവിടെ ക്വാളിഫൈഡ് ആണെങ്കിൽ അവിടെ അഡ്മിഷൻ കിട്ടും. അല്ലെങ്കിൽ ഗവൺമെന്റിന് 5 കോളേജേ ഉള്ളൂ. പിന്നെ ഈ ക്യുസാറ്റ്, ഇന്ത്യൻ ലീഗൽ തോട്ട്, അങ്ങനത്തെ ചില യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്നതുണ്ട്. പിന്നെ അല്ലാത്ത പ്രൈവറ്റ് കോളേജുകൾ അവിടെ മാനേജ്മെന്റിന്റെ സീറ്റുണ്ട്. അപ്പം മാനേജ്മെന്റ് കോട്ടായി വേണമെങ്കിലും അഡ്മിഷൻ ലഭിക്കാം. എന്താണേലും എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷ എഴുതണം. അത് പല ഫെബ്രുവരി മാസത്തിലോ മാർച്ച് മാസത്തിലോ ഒക്കെ നോട്ടിഫൈ ചെയ്യും. ഇക്കൊല്ലം എൻട്രൻസ് നടക്കാത്തതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ ഇപ്പൊ ക്യുസാറ്റിലോ ഒക്കെ മാർക്കിന്റെ അടിസ്ഥാനത്തിലോ നടത്തിയിട്ടുണ്ട്. അത് ഇക്കൊല്ലത്തെ ഒരു പ്രത്യേക സാഹചര്യം. അല്ലെങ്കിൽ എൻട്രൻസ് കമ്മീഷനുടെ പരീക്ഷ എഴുതിയിട്ട് ഡിഗ്രി പാസ്സായതിനു ശേഷം, ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യും, പരീക്ഷ പാസ്സായി കഴിഞ്ഞിട്ട് എൻട്രൻസ് കമ്മീഷൻ അലോട്ട് ചെയ്ത് തരുവാണ് സീറ്റുകൾ. അപ്പൊ അങ്ങനെ കിട്ടാം. അല്ലാതെ ഈ മാനേജ്മെന്റ് കോട്ട പ്രൈവറ്റ് കോളേജുകളിലുണ്ട്. പാഷൻ കോഷ്യന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? അങ്ങനെ കണ്ടുപിടിക്കാനുള്ള ഒന്നാമത്തെ കാര്യമാണ്, ഒന്ന് നമ്മുടെ സ്വഭാവത്തിന്റെ ചില പ്രത്യേകതകൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഡോക്ടർ രാത്രിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങൾ വരും. പിന്നെ മാനേജ്മെന്റ് ആണെങ്കിലും അങ്ങനെ വരും. വലിയ ടോപ്പിലോട്ടൊക്കെ എത്തിക്കഴിഞ്ഞാൽ 24/7 എന്നൊക്കെ പറയുമല്ലോ, ആ രീതിയിൽ ജോലി ചെയ്യണം. അപ്പം എനിക്കതിന് പറ്റുന്ന ആളാണ്, നേഴ്സിംഗ് ആണെങ്കിലും വേണം, എനിക്ക് ഞാനതിന് പറ്റിയ ആളാണോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമുക്കറിയാവുന്നത് നമുക്ക് ഏതിലാണ് ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നത്, ഏതിനെ പറ്റി അറിയണമെന്നാണ് നമുക്ക് ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നത്, അങ്ങനെ കണ്ടെത്താം. രണ്ട്, അതിനാണല്ലോ ഈ പാഷൻ കോഷ്യന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഇന്റേൺഷിപ്പ് എന്നൊക്കെ പറയുന്നത്. ഇന്റേൺഷിപ്പ് പോലെ എന്തെങ്കിലും കാര്യത്തിലോട്ട് നമ്മൾ പോകാം, ഇതൊന്നും അല്ലാത്ത കാര്യമുണ്ട് ബിസിനസ്. ഇതൊന്നും അല്ലാതെ വേണമെങ്കിൽ ബിസിനസ് ചെയ്യാണ് നമുക്ക് സ്വയം അങ്ങനെ അങ്ങനെ ചെയ്യാമല്ലോ. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു അല്ല വേറെ എന്ത് കാര്യം ചെയ്യുന്നു, അതില് ഒന്ന് എന്തിനാണ് നമുക്ക് താല്പര്യം തോന്നുന്നത് എന്നുള്ള ഒരു ഘടകമാണ്. രണ്ടാമത്തത് ഈ പണിക്ക് എന്റെ ഫിസിക്കൽ കണ്ടീഷനും മെന്റൽ കണ്ടീഷനും പറ്റുമോ എന്നുള്ളത് നോക്കണം. ഇപ്പൊ ചില കാര്യത്തിന് നല്ല കായിക ശക്തി വേണം, ഇപ്പൊ പോലീസാകണം, അങ്ങനെയുണ്ട്. പിന്നെ മൂന്ന് ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടിലും നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഞാൻ ഈ LLB പാസ്സായി കഴിഞ്ഞ ചിലരോട് പറയും, നിങ്ങൾ എങ്ങനെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മൈസേട്ടാണോന്ന് ചോദിച്ചാൽ ചിലരുണ്ട് പോലീസ് നമ്മളെ സല്യൂട്ട് ചെയ്യുന്നു, അത് വലിയൊരു കാര്യമാണ് അല്ലെ, മൈസേട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പക്ഷെ ആ വേറൊരു പ്രശ്നമുണ്ട്, പെൺകുട്ടികളൊക്കെ ആണ് മൈസേട്ടാണ് വലിയ കളറുള്ള സാരി കൊടുക്കാൻ സമ്മതിക്കാതെ, ശക്തമായ ഡിസിപ്ലിൻ ഉണ്ട്. ഈ അനാവശ്യമായിട്ട് ഫേസ്ബുക്കിലൊന്നും അക്കൗണ്ട് തുടങ്ങി അനാവശ്യ കാര്യം പറയാൻ പറ്റിയില്ല, വിവാദങ്ങൾ ഇത് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് ജോലിയുണ്ട്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഞാൻ അതിനൊക്കെ തയ്യാറാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വലിയ ആളാണ്, പോലീസ് സല്യൂട്ട് ചെയ്യുന്നു, വക്കീലന്മാരെല്ലാം ഈ ഓണോറെന്ന് പറഞ്ഞ് വിളിക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു, ആ രീതിയിൽ വേണം എന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ മജിസ്ട്രേറ്റ് ആൾക്ക് പറ്റിയാണ്. അതുപോലെ തന്നെ പോലീസ് ഞാൻ SI ആണെന്ന് പറഞ്ഞു, ഈ പോലീസ് 24 മണിക്കൂറും ജോലി ചെയ്യേണ്ട ഒരു സംഗതിയാണ്, എങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുക, രാഷ്ട്രീയമായ വലിയ സമ്മർദ്ദം വരുന്നതാണ്, എപ്പോഴും വിവാദങ്ങൾ വരും, ഇങ്ങനത്തെ പല പ്രശ്നം പോലീസിനും ഉണ്ട്. പക്ഷെ ഇപ്പം എല്ലാ കാലത്തും പ്രത്യേകിച്ച് ഈ കോട്ടയം ഇടുക്കി ജില്ലയിലുള്ള ആളുകൾക്ക് ഏറ്റവും ചെറുപ്പക്കാർക്ക് താല്പര്യമുള്ള ഒരു കാര്യമാണ് പോലീസ് എന്ന് പറയുന്നത്. ചിലൊക്കെ മിലിറ്ററി, ഇപ്പൊ പഞ്ചാബിലുള്ള മിലിറ്ററിയിലേ പോവുള്ളൂ, അവരുടെ ഫസ്റ്റ് പ്രിഫറൻസ് മിലിറ്ററിയാണ്. അപ്പം അങ്ങനെ നമുക്കൊന്നിനോടൊരു താല്പര്യം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം. രണ്ട്, ആ ജോലിക്ക് വരുന്ന ചില ഘടകങ്ങൾ, അനുകൂല ഘടകങ്ങളുണ്ട്, പ്രതികൂല ഘടകങ്ങളുണ്ട്, അതുമായിട്ട് എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റും, അതിനെ പറ്റിയ ചില സംഗതികൾ എനിക്കുണ്ട് എന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you, sir. Thank you.
ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സാർ ക്വസ്റ്റ്യൻസ് ഒന്നും ഇനി ഇല്ല എന്ന് കരുതുന്നു. ഓക്കെ, നിങ്ങളെ ഇങ്ങനെ കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാന് നോക്കട്ടെ, കാര്യങ്ങളൊക്കെ നോർമൽ. നിങ്ങളുടെ കോളേജിൽ തന്നെ ഒരു ദിവസം വരാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഹൈറേഞ്ച് ഒക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഹൈറേഞ്ചിന്റെ തുടക്കത്തിലാണ് എന്റെ വീട്. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഞാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം വരാം. താങ്ക് യു സോ മച്ച് സർ. ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ചും കൂടി സന്തോഷമായി സാറിന്റെ ഈ ലാസ്റ്റത്തെ ഒരു ഓഫറിന് പ്രിൻസിപ്പൽ സാറും മാനേജർ അച്ഛനും ഒക്കെ കേട്ടെന്നും ഞങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും കോവിഡ് മാറിയാൽ സാറ് കോളേജിൽ വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു, സാറ് പ്രോമിസ് ചെയ്തിരിക്കുകയാണ്. താങ്ക് യു സോ മച്ച് സർ. ആൻഡ് യു നോ, ഈ ഒരു ഡേ തുടക്കത്തിൽ പറഞ്ഞു ജെ പി എമ്മിന്റെ ചരിത്രത്തിൽ കുറിക്കപ്പെടുന്ന ഒരു ദിവസമായി മാറുമെന്ന്. ശരിക്കും ഇറ്റ് വാസ് റിയലി എക്സൈറ്റിംഗ്. സാറ് പറഞ്ഞ കോഷ്യന്റുകൾ ഐ ക്യു, ഇ ക്യു, എസ് ക്യു, സി ക്യു, എ ക്യു, പി ക്യു, അത് പുതിയൊരു അറിവായിരുന്നു. പലതും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ഓരോന്നിനെയും വിശകലനം ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ സാറ് തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങി ഒരു വിഭവം എന്ന്, നല്ല ഒരു തളികയിൽ ഒരു നല്ല വിഭവം കഴിച്ച ഒരു ഫീലിലാണ് ഇവിടെ ഓരോരുത്തരും ഇരിക്കുന്നത്. നമ്മുടെ ഗൂഗിൾ മീറ്റിൽ മാത്രമല്ല യൂട്യൂബിലും ആളുകൾ ഇതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജ്ഞാനത്തെ പറ്റി പറഞ്ഞു, അറിവ് നേടുന്നതിനെ പറ്റി പറഞ്ഞു, നൈപുണ്യങ്ങൾ എങ്ങനെ വികസിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞു, അതിലെല്ലാത്തിലും ഉപരിയായിട്ട് പറഞ്ഞു മൂല്യങ്ങൾ ആർജിച്ചെടുക്കുന്നവരാകണമെന്ന്, മൂല്യത്തിന് വാല്യൂസ് നൽകിക്കൊണ്ട് നമ്മളോട് സംസാരിച്ചു. തീക്കോയ്ക്കും പൂഞ്ഞാറിനും ഇടയിലുള്ള ഒരു സ്ഥലത്ത് ജനിച്ച് ഇന്ന് എന്താ പറയുക, ഏറെ ബഹുമാനപ്പെട്ട വളരെ റെസ്പെക്റ്റഡ് ആയ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു സാറ് ജെ പി എമ്മിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കടന്നു വന്നു, ഒരുപാട് നല്ല അറിവുകൾ ഷെയർ ചെയ്തു തന്നു. കോഗ്നിഷനും ക്രിയേഷനും കമ്മ്യൂണിക്കേഷനും വേണമെന്ന് ഉറപ്പിച്ച് പറയുകയും ജീവിതത്തിൽ പ്രതിസന്ധികളെ ശാന്തമായി നേരിടുക എന്നൊരു മന്ത്ര കൂടി പറഞ്ഞു തന്നുകൊണ്ട് ലൈഫിൽ കൂടുതൽ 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 പ്രകാശം പകർന്ന സാറിന് ഞങ്ങളുടെ കോളേജിന്റെ പേരിൽ ഏറെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറിന്റെയും മാനേജർ അച്ഛന്റെയും എല്ലാ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും